ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सागर रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सागन ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम राम। ഹരേ കൃഷ്ണ. ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അധ്യായം 3 കടക്കുകയാണ്. ആദ്യം തന്നെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് ക്ലാസ് തുടങ്ങാം. കൃഷ്ണ. നമുക്ക് ഷഡ് ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണേക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ लोकानां हितकारिणो त्रिभुवने मान्यो शरण्याकरो राधा कृष्ण पदारविन्द भजना आनन्देन मत्तालिको वन्दे रूप सनातनौ रघुयुगो श्रीजीव गोपालको. ഭക്തിരസാമൃത സിന്ധുവിലെ ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. अन्याभिलाषिदाशून्यं ज्ञानकर्माद्यनावृतम् अनुकूल्येन कृष्णानुशीलनं भक्तिरुत्तमम् सर्वोपाधिविनिर्मुक्तं तत्परत्वेन निर्मलं ऋषिकेशसेवनं भक्तिरुच्यते. अथ श्रीकृष्णनामादि न भवेद्ग्राह्यमिन्द्रिये सेवेन्मुखे हि जिह्वादौ स्वयमेव स्फुरत्यतः. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് അധ്യായം 1 ആമുഖം ആദ്യം കണ്ടു. ആമുഖത്തില് ഭക്തിരസാമൃത സിന്ധു അതില് ശ്രീല പ്രഭുപാദർ ഭക്തിയുടെ അമൃതത്തിന്റെ ചരിത്രം നമുക്ക് നൽകുകയും അതിന്റെ ഉദ്ദേശം വിവരിക്കുകയും ചെയ്തു. എല്ലാവരും ശുദ്ധമായ ഭക്തന്റെ സ്ഥാനത്തേക്ക് ഉയർത്തുകയും ആശയം വിശദീകരിക്കുകയുമാണ് ചെയ്തത്. പിന്നെ ചെയ്യുന്നു ഭക്തിരസത്തിന്റെ ആശയം വിശദീകരിക്കുന്നു. ഭക്തി സേവയുടെ ആത്മീയ ആനന്ദം അതാണ് ഭക്തിരസം. ഭക്തി സേവനത്തിന്റെ ശാസ്ത്രത്തിൽ പരിശീലിപ്പിച്ചുകൊണ്ട് രുചി ലഭിക്കുന്നു. പിന്നെ മംഗളാചരൻ ഭക്തിരസാമൃത സിന്ധുവിലെ ആമുഖത്തിൽ നമ്മൾ കണ്ടു. മംഗളാചരൻ കണ്ടു. ശുദ്ധ ഭക്തി സേവനത്തിന്റെ ആ ഒരു നിർവചനം. അതുപോലെ ഭഗവാന്റെ പുസ്തകത്തിന്റെ ലക്ഷ്യമായി രചയിതാവ് സ്ഥാപിക്കുകയാണ് ആ ശുദ്ധ ഭക്തി സേവനത്തിന്റെ നിർവചനത്തെ പറ്റി സ്ഥാപിക്കുന്നു. ഭഗവാനും അദ്ദേഹത്തിന്റെ ഗുരുവിനും വൈഷ്ണവർക്കും പ്രണാമവും അർപ്പിക്കുകയും അനുഗ്രഹങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു. മുഴുവൻ പുസ്തകത്തിന്റെ ഒരു അവലോകനം നൽകിയ ശേഷം അദ്ദേഹം ശുദ്ധമായ ഭക്തിയുടെ നിർവചനം നൽകുന്നു. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ നമ്മൾ 2 ക്ലാസ്സിലായിട്ട് കണ്ട കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നമ്മൾ ആദ്യത്തെ അധ്യായത്തില് കണ്ടു. എന്തൊക്കെയായിരുന്നു 6 സവിശേഷതകൾ. ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതകൾ 6 ഏതൊക്കെയായിരുന്നു? ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ട സവിശേഷത ക്ലേശാഗ്നി സുഖത മോക്ഷഭൂതകൃത് സുദുർലഭ വിശേഷാത്മാ ശ്രീകൃഷ്ണ ആകർഷണം. ഈ 6 കാര്യങ്ങൾ നമ്മൾ കണ്ടു. മോക്ഷാഗ്നി ആ ഒരു ാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നമ്മൾ സാധന ഭക്തി, അത് മോക്ഷാഗ്നിയും ശുഭത അത് രണ്ടും
ഏതാണ്? സാധനാ ഭക്തിയാണ്. ഭാവഭക്തിയാണ് മോക്ഷ ലഘുതകൃത്തും സുദുർലഭ. പ്രേമഭക്തിയിൽ വരുന്നു സാന്ദ്രാനന്ദ ശുദ്ധമായ ഭക്തി സേവനം വളരെ ഉദാത്തവും സംതൃപ്തിദായകവുമാണ്. കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തർക്ക് ആ സേവനമല്ലാതെ മറ്റൊന്നും ആവശ്യമില്ല. മറ്റ് മോചനം പോലും നമ്മൾ ആകർഷിക്കുന്നില്ല എന്ന് കണ്ടു. ഇനി രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു സാധനാഭക്തി. അപ്പൊ ഭക്തിയെ തന്നെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഭക്തി തന്നെ 3 ലെവലുണ്ട്. അത് ഏതൊക്കെയാണ്? സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെ 3ആയിട്ട് തിരിച്ചിരിക്കുന്നത് കണ്ടു. അധ്യായം 2 തൊട്ട് അധ്യായം 16 വരെയാണ് ഈ സാധനാഭക്തി വരുന്നത്. സാധനാഭക്തിയെ വീണ്ടും നമ്മൾ 2ആയിട്ട് തിരിച്ചു. ഏതൊക്കെയാണ്? വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. 2ാമത്തെ അധ്യായം തൊട്ട് 14ാമത്തെ അധ്യായം വരെയാണ് വൈദി സാധനാഭക്തി. വൈദി സാധനാഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എങ്ങനെയാണ് ആ ഭക്തി സാധന ചെയ്യുന്നത്? എങ്ങനെയാണ് വൈദി സാധനാഭക്തിയില് നമ്മള്? ഹരേ കൃഷ്ണ, എന്നിട്ട് ഇത് പറഞ്ഞോളൂ. ഗുരു പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നത്. അതെ, നമുക്ക് ആ ഒരു വികാരത്തോടു കൂടി അല്ലെ ആ ഒരു സ്നേഹം കൊണ്ട് ചെയ്യുന്നതല്ല. നമ്മളെ ഗുരുവും ശാസ്ത്രവും നിർദ്ദേശിച്ചത് പ്രകാരം നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. അതാണ് വൈദി സാധനാഭക്തി. എന്നാൽ രാഗാനുഗ സാധനാഭക്തി എന്ന് പറഞ്ഞാൽ രാഗാത്മിക ഭക്തന്മാരുടെ പാത പിന്തുടരുകയാണ്. അവിടെ നമ്മൾക്കൊരു ഭഗവാനോടൊരു നാച്ചുറൽ ആയിട്ട് ഒരു സ്നേഹം ഭഗവാനോട് തോന്നും. അതാ ഇത് പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്ക് ആ ഒരു അടുപ്പം തോന്നി നമ്മൾ ചെയ്യുന്നതാണ്. ആ ഒരു ഭക്തിയാണ് രാഗാനുഗ സാധനാഭക്തി. അത് 15 തൊട്ട് 16 വരെ ഉള്ളതാണ് രാഗാനുഗ സാധനാഭക്തി. ഇനി സാധനാഭക്തിയുടെ തത്വങ്ങൾ. ഭക്തി സേവനത്തിന്റെ 3 വിഭാഗങ്ങൾ പ്രത്യേകമായി ഊന്നി പറയുന്നത് കൊണ്ട് വിഭാഗങ്ങൾ പറഞ്ഞു. അതിൽ പ്രത്യേകമായി ഊന്നി പറഞ്ഞത് സാധനാഭക്തിയാണ്. അപ്പൊ സാധനാഭക്തി പരിശീലിക്കാനുള്ള ഒരാളുടെ യോഗ്യത എന്താണെന്ന് പറഞ്ഞു. ഈ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എപ്പോഴും ഭഗവാനെ ഓർക്കുക എന്നാണ്. ഭഗവാനെ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. ഇപ്പോ ഭാവഭക്തിയും പ്രേമഭക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് അവിടെ ഒരു വ്യത്യാസം വരുന്നത്? ഭാവഭക്തി, പ്രേമഭക്തി. സൂര്യന്റെ കിരണം സൂര്യനും തമ്മിലുള്ള, സൂര്യന്റെ ചുറ്റുള്ള മണ്ഡലം പക്ഷെ സൂര്യനിൽ എത്തുന്നില്ല. അല്ല, സൂര്യ ഉദയവും പിന്നെ സൂര്യൻ ഫുള്ളായിട്ട് ഉദിച്ചത് ശേഷവും. അല്ലാതെ വേറൊരു വ്യത്യാസം പറഞ്ഞല്ലോ. എന്താണ് ആ ഭാവഭക്തിന്ന് പ്രേമഭക്തിയിൽ വരാനുള്ള തടസ്സം എന്താണ്? നിലനിൽക്കുന്നുണ്ട്. ഭാവഭക്തിയില് അതെ, വൈഷ്ണവ അപരാധം. പാപവും അപരാധവും രണ്ടാണ്. പാപം എന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യുന്ന സാധാരണ പാപം, ഈ നിയമങ്ങൾ പാലിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ചില പാപങ്ങൾ. പക്ഷെ വൈഷ്ണവ അപരാധം, അതാണ് ഏറ്റവും വലിയ അപകടമായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. അങ്ങനെ അതിന്റെ ഒരു ചെറിയ ഒരു ട്രേസ്, വളരെ ചെറിയ തോതിലുള്ള അതിന്റെ റിയാക്ഷൻ കാരണമാണ് ഭാവഭക്തി നിൽക്കുന്നത്. എന്നാൽ ഭാവഭക്തിയും ഭഗവാനോട് അതിയായിട്ടുള്ള ആ ഒരു ആകർഷണത്തോടു കൂടിയുള്ള ഭാവം തന്നെയാണ് ഭാവഭക്തി. അപ്പൊ ഭാവഭക്തി, പ്രേമഭക്തി തമ്മിൽ വ്യത്യാസം പറഞ്ഞു. നമ്മള് സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യുന്ന ഭക്തിയാണ്. നിയമങ്ങളും നിബന്ധനകളും എല്ലാം പാലിക്കുന്നതാണ് സാധനാഭക്തി. അതിന്റെ 2 വിഭാഗം, വൈദി സാധനാഭക്തി, രാഗാനുഗ ഭക്തി. അപ്പൊ ഈ വൈദി സാധനാഭക്തി നമ്മൾ കുറെ നിയമങ്ങൾ പറയുന്നു. വൈദി സാധനയില് ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അതായത് ഒരു കൊച്ചുകുട്ടി എങ്ങനെയാണോ എഴുതാനും വായിക്കാനും നമ്മൾ പഠിപ്പിക്കുന്നത്, അതിനുള്ളിൽ അതിന്റെ കഴിവുണ്ട്. പക്ഷെ ആദ്യം ഒന്ന് പഠിപ്പിക്കുന്ന പോലെ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ആ ഭക്തിയുണ്ട്. അതിനെ ഒന്ന് ഉണർത്തിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ സാധന ചെയ്യുന്നത്. അത് വൈദി സാധന ഭക്തി ചെയ്യുന്നു. അപ്പൊ ഇത് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഈ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ സത്ത എന്ന് പറയുന്നത് എന്താണ്? ഇതെല്ലാം ചെയ്യുന്ന എന്ത് ഭഗവാനോട് ശുദ്ധമായ ഭഗവത് പ്രേമത്തിൽ എത്തിച്ചേരാനായിട്ട്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനെ ഒരിക്കലും മറക്കരുത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട അത് ഓർക്കുക. ചെയ്യരുതാത്തത് എന്താണ്? മറക്കരുത്, മറക്കാൻ പാടില്ല. എപ്പോഴും ഭഗവാനെ ഓർക്കുക. ഈ ഒരു പ്രക്രിയ വെച്ച് നമ്മൾ ആ ഒരു ലെവലിൽ എത്താനാണ്
ഈ ഒരു പ്രക്രിയ ചെയ്യുന്നത്. അപ്പൊ പ്രാക്ടിക്കലി നമുക്ക് എപ്പോഴും ഓർക്കാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു സാധന ചെയ്യുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഒരു സമയം ഭഗവാന് വേണ്ടി കൊടുക്കുന്നു. പണ്ട് നമ്മൾ അങ്ങനെ കൊടുക്കുക പോലും ഇല്ല. വല്ലപ്പോഴും ഒന്ന് ക്ഷേത്രത്തിൽ പോകുന്നു, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ഒന്ന് വിളക്ക് വയ്ക്കുന്നു, തീർന്നു. പക്ഷെ ഇത് ആ ഒരു പ്രക്രിയ, ആ ഒരു പ്രോസസ്സ് നമ്മളുടെ ഉള്ളിലുള്ള ആ ഭഗവാനോടുള്ള ഭക്തി ഉണർത്തിയെടുക്കാൻ നമ്മൾ എപ്പോഴും ഭഗവാനെ ഓർക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ സാധന പരിശീലിക്കുന്നത്. അങ്ങനെ പരിശീലിക്കുമ്പോൾ നമുക്ക് ഭഗവാനോട് ആകർഷണം തോന്നും. ഭഗവാന്റെ ഭക്തി ചെയ്യാനും സേവനം ചെയ്യാനും ഉള്ള ആകർഷണം നമ്മളിൽ വളർത്തിയെടുക്കും. ഹരേ കൃഷ്ണ. അപ്പം നമ്മൾ ഇത് പറഞ്ഞു, വൈദ്യ സാധന ഭക്തി എന്താന്ന് പറഞ്ഞു. സ്വാഭാവിക ആകർഷണം ഇല്ല, അതാണ് വൈദ്യ സാധന ഭക്തി. ഗ്രന്ഥങ്ങളും നിന്ന് അല്ലെ ആചാര്യന്മാർ പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നു. എന്നാൽ ഈ വൈദ്യ സാധന ഭക്തി നിന്ന് നമുക്ക് രാഗാനുഗ സാധന ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കും. അവിടെ സ്വാഭാവികമായ ആകർഷണം ഭഗവാനോട് തോന്നുന്നതാണ്. അത് പിന്നെ നിർവചനം എന്ന് പറഞ്ഞാൽ ആത്മീയ ആചാര്യന്റെ ആജ്ഞയോ വേദഗ്രന്ഥത്തിന്റെ അനുസരണമോ നിമിത്തം ഭഗവാനോടുള്ള അടുപ്പമോ സ്വതസിദ്ധമായ സ്നേഹ സേവനമോ ഇല്ല. അങ്ങനെ ഒരു അടുപ്പമോ സ്നേഹസേവനമോ ഇല്ലാതെ ആചാര്യന്മാരുടെ ആജ്ഞപ്രകാരം വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ചെയ്യുന്നതാണ് വൈദ്യ സാധന ഭക്തി. അപ്പൊ ഇതിന്റെ സാരാംശം എന്താണ്? ഇങ്ങനെ ചെയ്യുന്ന എന്തിനാണ്? ഈ ഗ്രന്ഥങ്ങളെല്ലാം പറഞ്ഞും വേദങ്ങളിൽ പോലെ ചെയ്യുന്നത് നമ്മൾ എപ്പോഴും ഭഗവാനെ ഓർക്കാൻ. എല്ലാ വിധിയും നിയമം എന്ന് പറഞ്ഞാൽ എപ്പോഴും കൃഷ്ണനെ ഓർക്കുക. അതിന്റെ നിരോധനം കൃഷ്ണനെ ഒരിക്കലും മറക്കരുത്. അപ്പൊ നിയമങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ 16 മാല ജപിക്കുക, ആ നിയമം എന്തിനാണ് വെച്ചത്? കൃഷ്ണനെ എപ്പോഴും ഓർക്കാൻ വേണ്ടിയാണ് ആ നിയമം. അപ്പം ഓർക്കുക, അല്ലെങ്കിൽ മറക്കരുത്. ഇതിന് പല തെളിവുകൾ ഉദ്ധവര് ഭഗവാനോട് പറഞ്ഞതും എല്ലാം ഈ ഇതിനകത്ത് ഏറ്റവും മികച്ചമായ ആസ്വാദനം കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ നമ്മളുടെ പുസ്തകത്തില് ഇങ്ങനെ കുറെ കോട്സ് പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫലം എന്ന് പറഞ്ഞാൽ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ഒരാൾക്ക് പതിവായി അത്തരം സേവനം നിർവഹിക്കുകയാണെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹത്തിൽ സ്നേഹിക്കുന്ന, അതായത് പ്രേമഭക്തിയിൽ നമുക്ക് എത്താൻ സാധിക്കും. ഈ വൈദ്യ സാധന ഭക്തി ചെയ്ത് ചെയ്ത് നമ്മൾ ഓരോ ലെവലിൽ കയറി അങ്ങനെ അവസാനം നമ്മളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പ്രേമഭക്തിയിൽ എത്തുക എന്നുള്ളതാണ്. ഇനി നമ്മൾ 3-ാമത്തെ അധ്യായത്തിലോട്ട് പോവുകയാണ്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് ഒരു പാരഗ്രാഫിൽ ഇങ്ങനെ പറഞ്ഞു നമ്മളുടെ ഉള്ള യോഗ്യത, ഭക്തി ചെയ്യുക. ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന് സേവനം ചെയ്യാൻ, ഭഗവാനോടുള്ള എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആ ഒരു തോന്നൽ, നമുക്ക് ഈ ഭക്തിയുത സേവനം ചെയ്യാനുള്ള തോന്നൽ വരാൻ അതിന്റെ യോഗ്യത നമുക്ക് എവിടുന്നാണ് കിട്ടിയത്? ഭക്തിയുടെ തുടക്കം നമുക്ക് എവിടുന്നാണ് കിട്ടിയത്? ഭക്തി തുടങ്ങിയത് എവിടെ നിന്നാണ്? ജന്മങ്ങളിൽ നിന്ന് തന്നെ കിട്ടിയായിരുന്നു നമുക്ക്. മുൻ ജന്മങ്ങളിൽ നിന്നും തന്നെ മുൻജന്മങ്ങളിൽ കിട്ടി. അതിനെ തുടർന്ന് ഗുരുവിൽ നിന്ന് വൈഷ്ണവ ശിക്ഷാഗുരു വൈഷ്ണവ ആചാര്യനൊന്നും വേണ്ട. സാധാരണ ഒരു തുടക്കക്കാരൻ വൈഷ്ണവൻ, ഒരു വൈഷ്ണവന്റെ കാരുണ്യം കൊണ്ട്, ആ ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ വലിയ ആചാര്യനാവണമെന്നില്ല, ഇതുപോലെ ക്ലാസ് എടുക്കുന്ന ആൾക്കാരൊന്നും ആവണമെന്നില്ല. ജസ്റ്റ് ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് അവർ ചെറുതായിട്ട്, ഭഗവാൻ എന്താണെന്നും വലുതായിട്ടൊന്നും പഠിച്ചു വന്നില്ല, തുടങ്ങിയതേ ഉള്ളൂ. അവരൊരു മെസ്സേജ് മതി. നമ്മൾ ആ ഒരു കാരുണ്യം, അവര് തരുന്ന ഒരു ബുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ അവര് തരുന്ന പ്രസാദം നമ്മൾ കഴിക്കുന്നു, ആ ഒരു സേവനത്തിൽ തന്നെ നമുക്ക് ആ ഭക്തി തുടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ഭക്തിയുടെ തുടക്കം ഈ സത്സംഗം, വൈഷ്ണവന്മാരുമായിട്ടുള്ള ആ ഒരു സംസർഗം, അവരുമായിട്ടുള്ള അസോസിയേഷൻ, അവരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഭക്തി തുടങ്ങുന്നത്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, അതായത് ഭക്തന്മാരുമായിട്ടുള്ള ആ ഒരു അടുപ്പം കൊണ്ട് നമുക്ക് അവരുടെ ആ ഒരു കൂടെയുള്ള എന്താണ് അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കുന്നു. എന്നാൽ ഈ ഭക്തന്മാരുടെ കൂടെ കഴിഞ്ഞതാണ് ദുര്യോധനൻ, ധൃതരാഷ്ട്രരൊക്കെ, ഭീഷ്മർ, വിതുരർ. ഭഗവാൻ തന്നെ സ്വയം അവരടുത്ത് പോയിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ദുര്യോധനനും ധൃതരാഷ്ട്രർക്കും ഈ ഒരു ഭക്തി വരാഞ്ഞത്? എന്തുകൊണ്ടാണ്?
അവർക്ക് ഭൗതിക ഭൗതിക കാര്യങ്ങളുള്ള ഇതായിരുന്നു അവർക്ക് കൂടുതലായിട്ട് അവർക്ക് ഉണ്ടായിരുന്നത്. കൂടുതൽ അധികാരം ഉള്ളതുകൊണ്ടായിരിക്കും കൈപ്പറ്റണം എന്നുള്ളതായിരുന്നു അധികാരം ധൃതരാഷ്ട്രയുടെ കൊണ്ട്. ഏറ്റവും വലിയ ഒരു ഇത്. കഴിഞ്ഞ ജന്മത്തിലെ പാപം ചെയ്തു. കഴിഞ്ഞ രജോ തമോ ഗുണങ്ങളുടെ അടിമ. അതിന് അടിമപ്പെട്ടതുകൊണ്ട്, രജോ തമോ ഗുണങ്ങൾക്ക് അടിമപ്പെട്ടതുകൊണ്ട്. രജോ തമോ ഗുണത്തിൽ നമ്മളൊക്കെ പണ്ട് രജോ തമോ ഒക്കെ ആയിരുന്നു, എന്നിട്ട് നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റി. പക്ഷെ ഇവർക്ക് എന്താണ് അതെ. പറ്റാഞ്ഞത്? അത് നമ്മളടുത്ത് എന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാല്, നമ്മളടുത്ത് ഇപ്പൊ പറഞ്ഞു ഇത് ചെയ്യണം, ഇന്ന 16 മാല ചെല്ലണം, അല്ലെങ്കിൽ ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം 108 വട്ടം ചൊല്ലണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെന്താ ചെയ്തത്? നമ്മളത് നമ്മൾ ചൊല്ലി. ആ, പക്ഷേ ഇവരുടെ കൂടെ വിതുരര്, ഭീഷ്മര് എത്ര പേര് ഉപദേശിച്ചു, അവരാ പറഞ്ഞ കാര്യം ചെയ്യാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഏത് നമ്മൾ പാപങ്ങളൊക്കെ എത്ര ചെയ്താലും നമുക്കത് ചെയ്യാൻ പറയുന്നത് ചെയ്യാനുള്ള അത് തയ്യാറാകിയാൽ മാത്രമേ നമുക്ക് ആ ഭക്തന്മാരുടെ സംസർഗം കൊണ്ട് ഭക്തന്മാരുടെ സംസർഗം എന്ന് പറഞ്ഞാൽ ആ ഒരു വൈഷ്ണവന്റെ കൃപ കൊണ്ടാണ് നമുക്ക് ഭക്തിയിൽ തുടങ്ങാൻ പറ്റിയത്. എന്നാൽ ആ ഒരു കൃപയിൽ നമ്മൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ആ ഒരു കൃപ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ കേൾക്കാൻ തയ്യാറായാലേ അത് സാധിക്കും. കാരണം ദുര്യോധനൻ അവസാനം തന്റെ ശരീരം വിടാൻ നേരത്ത് പറഞ്ഞു, കൃഷ്ണ നീയാണ് ഇതിനെല്ലാം ഉത്തരവാദി. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ദുര്യോധന ഇത് ഞാൻ കാരണമല്ല, എല്ലാം നീയാണ് നിന്റെ ഈ ഒരു വിധിക്കുള്ള കാരണം. നിന്റെ അടുത്ത് എത്ര പേര് നിന്നെ ഉപദേശിക്കാൻ വന്നു, പക്ഷെ നീ അതൊന്നും കേൾക്കാൻ, നിന്റെ ആചാര്യന്മാരും മുതിർന്ന പിതാമഹനും വിതുരരും എല്ലാരും നിന്നെ ഉപദേശിച്ചിട്ടും നീ അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അത് തന്നെയാണ് രാവണനും സംഭവിച്ചത്. രാവണന്റെ അടുത്ത് വിഭീഷണൻ പറയുന്നുണ്ട്, പല ആൾക്കാരും വന്ന് പറഞ്ഞു സീതേനെ തിരിച്ചു കൊടുക്കണം, പക്ഷെ നീ അത് പാലിക്കാൻ, നമുക്ക് ആ തന്ന നിർദ്ദേശങ്ങൾ പാലിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പൊ നമ്മൾ എല്ലാരും ഭാഗ്യമുള്ളവരാണ്. കാരണം ഇതിനൊരു ഭാഗ്യം ഉണ്ടെങ്കിലേ ഇവിടെ എത്തിച്ചേരാൻ പറ്റൂ. ഈ ഒരു ഭക്തിയിൽ ഇവിടെ എത്തുക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് പുണ്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ എത്താൻ വരെ സാധിച്ചത്. അപ്പൊ ആ ഒരു ഭാഗ്യമുണ്ട്. ആ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഈ വൈഷ്ണവര് ഇങ്ങനെ ഒരു വൈഷ്ണവരുമായിട്ടുള്ള അസോസിയേഷൻ നമുക്ക് കിട്ടി. നമ്മൾ അവര് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, നമ്മൾ അത് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്താണ്, നമ്മൾ സ്വയം നമ്മളുടെ ശക്തിയൊന്നും അല്ല, ഇത് ആ ഒരു കൃപ കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചത്. ഒരു കാര്യവും നമ്മളായിട്ട് ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലേ കിട്ടുമെന്നില്ല. നമ്മുടെ ദാമോദരന്റെ കാര്യം തന്നെ എടുത്താൽ, അവിടെ യശോദാമ്മ എത്ര വട്ടം കയറ് വെച്ച് കെട്ടാൻ നോക്കിയാലും 2 മുഴം കുറവാണ്. എന്താണ് കാര്യം? ആ 2 ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ ചെയ്യുന്നതും പിന്നെ ഭഗവാന്റെ കൃപയും. ആ ഒരു കൃപ ഇല്ലാതെ നമുക്കൊരിക്കലും ഒരു ഭക്തൻ, നല്ലൊരു ശുദ്ധ ഭക്തനാവാൻ സാധിക്കില്ല. അപ്പൊ ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രസൻസ് കൊണ്ട് തന്നെ നമ്മളോടത്തൊന്നും സംസാരിക്കണമെന്നില്ല, ജസ്റ്റ് നമ്മൾ അടുത്ത് നിന്നാൽ, അതാണ് വലിയ ആചാര്യന്മാര്, അശുദ്ധ പ്രേമ ഭക്തിയിലുള്ള ആചാര്യന്മാരെയൊക്കെ നമ്മളൊരു ഒന്ന് കണ്ടാൽ മതി, അവരുടെ ഒരു ദൃഷ്ടി പതിഞ്ഞാൽ തന്നെ നമ്മളുടെ എത്രയോ ജന്മ പാപം തന്നെ നശിച്ച് നമുക്ക് ഭക്തിയിൽ വരാൻ സാധിക്കും. അപ്പൊ അത്രയും ശക്തിയാണ് വൈഷ്ണവനുമായിട്ടുള്ള ആ ഒരു അസോസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു ഭക്തിയിൽ വരാൻ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടുന്ന? ഭാഗ്യം എന്ന് പറയുന്നത് ആക്സിഡന്റലി നമുക്ക് വരുന്നതാണോ? ഒരിക്കലും അല്ല. ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും അജ്ഞാതമായിട്ട്, അതിന് വേറൊരു എന്താണ്, ഭക്തി ഉന്മുക്ത സുഹൃതി എന്ന് പറയും. അജ്ഞാതമായിട്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്തു, നമ്മൾ അറിയാതെ തന്നെ. ഇപ്പോ സ്ട്രീറ്റിലൊക്കെ ഹരേ കൃഷ്ണ പാടിക്കൊണ്ട് പോകുന്നു. ഇതൊക്കെ എന്തിനാണ്? അവിടെ ഉള്ളവർക്ക് അജ്ഞാത സുഹൃതി കിട്ടട്ടെ. അവര് കളിയാക്കുമായിരിക്കും, ഓരോ ഹരേ കൃഷ്ണ ആൾക്കാരാണ്, ഹരേ കൃഷ്ണ എന്ന് അവര് പറഞ്ഞല്ലോ, അത് തന്നെ അവരുടെ ഭക്തിയുടെ തുടക്കമാണ്. അപ്പൊ നമ്മളൊക്കെ കഴിഞ്ഞ ജന്മം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഇവിടെ വരെ എത്തിയതല്ലേ. അപ്പൊ ഒന്ന് കേട്ടാ മതി, ആ ഹരിനാമം ഒന്ന് കേട്ടാൽ തന്നെ ആ ഒരു സുഹൃതി നമുക്ക് കിട്ടുകയാണ്. ആ സുഹൃതി കൊണ്ടാണ് നമുക്ക് ഈ ഭാഗ്യം കിട്ടിയത്. ഈ ഭാഗ്യം എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരാൾക്ക് എന്തോ ഒരു ഭാഗ്യം വന്ന് കയറുന്നതല്ല. ഇതൊന്നും ആക്സിഡന്റലി നമുക്ക് ഈ ഭാഗ്യം കിട്ടിയതല്ല. നമുക്ക് ആ സുഹൃതി കിട്ടിയിട്ടുണ്ട്, നമ്മൾ പോലും അറിയാതെ. ചിലപ്പോ ഒരു ചരണാമൃതം നമ്മൾ അറിയാതെ കുടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ആ നാമം എവിടെയോ കേട്ടിട്ടുണ്ടാവും, നമ്മൾ അറിയാതെ പ്രസാദം കഴിച്ചിട്ടുണ്ടാവും. ഇതെല്ലാമാണ്. ചിലപ്പോ നമ്മൾ കളിയാക്കിയായിരിക്കും ഹരേ കൃഷ്ണ എന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ടായത്. അതെല്ലാം ഓരോ സുഹൃതിയായിട്ട് വന്ന് വീഴുകയാണ്.
അപ്പോ നമ്മൾ ആ സുകൃതി കിട്ടി നമുക്ക് ആ ഒരു സമയമാകുമ്പോ ഭഗവാൻ നമുക്ക് ആ ഒരു അവസരം കിട്ടും. ആരാണ് വൈഷ്ണവരുമായിട്ട് സംസർഗം ചെയ്യാനും അവരുമായിട്ട് ഭക്തി ചെയ്യാനും കൂട്ടായി ചെയ്യാനും ആ സാധു സംഘം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഭാഗ്യം എന്ന് പറയുന്നത് ആക്സിഡന്റൽ അല്ല, ഇതെല്ലാം നമ്മൾ ആ ഒരു സുകൃതിയിൽ കൂടെ കിട്ടുന്നതാണ്. ആ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം കൊണ്ടാണ് നമുക്കിത് കിട്ടുക. ഈ ഒരു അധ്യായത്തില് ഭക്തി സ്വീകരിക്കുന്നതിനുള്ള യോഗ്യത VSB എന്ന് പറഞ്ഞാൽ വൈദി സാധനാ ഭക്തിയാണ്. VSB വൈദി സാധനാ ഭക്തി. വൈദി സാധനാ ഭക്തിയിൽ ആരംഭിക്കുന്നതിനും മുന്നേറുന്നതിനുമുള്ള യോഗ്യതയെ കുറിച്ച് പറയുന്നു. അറിവും പരിത്യാഗവും ആവശ്യമാണോ? മുന്നേറാനുള്ള യോഗ്യതയുടെ തലങ്ങൾ, കനിഷ്ഠ ഭക്തരുടെ വൈവിധ്യങ്ങൾ, ഇവരിൽ ആരാണ് മികച്ചത്, ഭക്തിയിൽ മുന്നേറ്റത്തിന്റെ തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയും. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു യോഗ്യത. യോഗ്യത എന്ന് പറയുമ്പോ സാധു സംഘം, അതാണ് ആ ഭക്തന്മാരുമായിട്ടുള്ള സംഘമാണ് നമുക്ക് ഭക്തിയില് സേവനം ചെയ്യാൻ ഭഗവാനോടുള്ള ആകർഷണം നമുക്ക് വരുന്നത്. ആ ഒരു ആകർഷണം വരിക എന്ന് പറഞ്ഞാൽ അത്രയും ഭാഗ്യമാണ് നമുക്ക് ഈ സാധു സംഘം കിട്ടുക എന്ന് പറഞ്ഞാൽ. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, ചൈതന്യം എന്താണ് ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോനെ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ ഭായ് ഭക്തിലത ബീജ്. ഭക്തിലതയുടെ ബീജം കിട്ടുക എന്ന് പറഞ്ഞാൽ എത്ര എത്ര ലക്ഷം എത്ര കോടിക്കണക്കിന് ജന്മങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് വളരെ ഭാഗ്യം ചെയ്തവർക്കേ ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം കൊണ്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് ആ ഭക്തി ലത ആ ബീജം അവരുടെ ഉള്ളിൽ കിട്ടും. അപ്പൊ അത്രയും റെയറാണ്. അപ്പോ ഈ ഗുരു എന്ന് പറഞ്ഞാൽ ആരുമാകാം. ഇപ്പോ നമുക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ച് ആ ഒരു മെസ്സേജിൽ കൂടെ നമ്മൾ കേറുകയാണ്. അപ്പൊ ആ വ്യക്തി എന്ന് പറയുന്നത് പത് പ്രദക്ഷൻ ഗുരു എന്ന് പറയും. നമ്മൾ ശിക്ഷാ ഗുരു എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ക്ലാസ്സുകൾ കേൾക്കുന്നത്, ദീക്ഷ തരാത്ത നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഗുരുവാണ് ശിക്ഷാ ഗുരു. വേറെ ദീക്ഷാ ഗുരു. ഇത് കൂടാതെ പത് പ്രദക്ഷൻ ഗുരു ഉണ്ട്. അവര് ക്ലാസ് ഒന്നും എടുക്കില്ല, പക്ഷെ നമുക്കൊരു ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ന ഒരു ക്ലാസ് ഉണ്ട് ഇവിടെ വരൂ, അല്ലെങ്കിൽ വിളിക്കുകയാണ് അവിടെ ടെമ്പിളിൽ ഒരു പ്രോഗ്രാം ഉണ്ട് അങ്ങോട്ട് വരൂ എന്ന് പറയാം. അതും ഒരു വൈഷ്ണവനാണ്. ആ ഒരു ചെറിയ ഒരു ഭക്തിയിലേക്ക് പോകാൻ ഇങ്ങനെ ഒരു ചെറിയ കാര്യങ്ങൾ മതി. അതിൽ തന്നെ നമുക്ക് ആ ഒരു ബീജം നമ്മളുടെ ഉള്ളിൽ വരും. നമ്മളുടെ ഉത്തമ ഉദാഹരണം നാരദമുനി കുട്ടിയായിരുന്നപ്പോ എങ്ങനെയായിരുന്നു? ഒരു ശൂദ്ര സ്ത്രീയുടെ മകനായിരുന്നു. എന്നിട്ടും ആ വൈഷ്ണവരുടെ ചാതുർമാസ്യത്തിൽ ആ വലിയ വൈഷ്ണവ ഭക്തന്മാരുടെ ആ ഒരു സംസർഗം കൊണ്ടാണ് നാരദനായി മാറിയത് തന്നെ. അങ്ങനെ ആ ഭക്തന്മാരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം. പാലിക്കാതിരുന്നാൽ ഇങ്ങനെ സമ്പർക്കം ഭക്തന്മാരുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തെന്ന് പറഞ്ഞ കാര്യമില്ല. അത് ദുര്യോധനനെ ധൃതരാഷ്ട്രയും പോലെ ആയി പോകും. കൂടെ ഉണ്ട്, തൊട്ടടുത്തുണ്ട് എല്ലാ ആൾക്കാരും, വലിയ ഭക്തന്മാര്, പ്രേമ ഭക്തരായ പാണ്ഡവന്മാരും എല്ലാവരും അടുത്തുണ്ട്. പക്ഷെ എന്താണ്, അവരത് പാലിച്ചില്ല. അതുകൊണ്ട് അവർക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിച്ചില്ല. അപ്പൊ നമ്മുടെ ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് വെറുതെ അല്ല, അതെല്ലാം ഓരോ സുകൃതിയാണ്. അപ്പൊ ഈ സുകൃതി കിട്ടിയത് ആര് കാരണമാണ് നമുക്ക് ആ സുകൃതി കിട്ടിയത്? സാധു സംഘം കാരണമാണ് ആ സുകൃതി കിട്ടിയത്. അങ്ങനെ ആ സുകൃതി കൊണ്ട് നമുക്ക് ഭഗവാനോടുള്ള ആകർഷണം തോന്നും. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ യോഗ്യത, ഒരാൾ ഭക്തി ചെയ്യാൻ യോഗ്യനാവണമെങ്കിൽ ഒന്ന് ഭക്തന്മാരുടെ ആ ഒരു കാരുണ്യം, അത് സാധു സംഘത്തിൽ കൂടെ കിട്ടുന്നു. രണ്ടാമത്തെ കാര്യം, ഒരുപാട് നമ്മൾ അറ്റാച്ച്ഡ് ആവൽ. അറ്റാച്ച്ഡ് എന്ന് പറഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ളതിൽ ഒരുപാട് ആസക്തിയാവുക, അല്ലെങ്കിൽ ഒരുപാട് മുക്തിക്ക് വേണ്ടി ആസക്തിയാകുക. മുക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് ഒരുപാട് ഡിറ്റാച്ച്ഡ് ആകുക. ഡിറ്റാച്ച് എന്ന് പറഞ്ഞാൽ എന്താ? ഭൗതികമായിട്ട് ഒന്നിനോട് താല്പര്യം ഇല്ലാതിരിക്കുക. അങ്ങനെ ആകാൻ പാടില്ല. ഭൗതികമായിട്ടുള്ളതിൽ ഒരുപാട് ആകർഷണം വരാനും പാടില്ല. ഈ 3 കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും ആ ഒരു കൃഷ്ണാവബോധത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് പോകാനുള്ള 3 കാരണം എന്താണ്? ഒന്ന് നമ്മൾ സാധുസംഘം, അതായത് ഭക്തന്മാരുടെ ആ ഒരു കൃപ, അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ഭക്തിയിൽ പോകാൻ കൃഷ്ണാവബോധത്തിൽ പോകാൻ സാധിക്കും. പക്ഷേ വേറെ 2 കാര്യങ്ങളുണ്ട്.
ഭൗതികമായിട്ടുള്ളതിൽ കൂടുതൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ളതിൽ കൂടുതൽ അനാസക്തനും ആവാൻ പാടില്ല. ആസക്തിയും അപകടമാണ്, അനാസക്തിയും അപകടമാണ്. അനാസക്തി എന്ന് പറഞ്ഞാൽ മുക്തി മാത്രം പ്രതീക്ഷിക്കുന്നു, എനിക്ക് ഭഗവാനുമായി ലയിച്ച് ചേരണം, ഞാനും ഭഗവാനാകണം എന്നുള്ള ചിന്ത, അതും അപകടമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കും കൃഷ്ണാവബോധത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അല്ലാത്തവർക്ക് യോഗ്യത. അപ്പൊ യോഗ്യത ഇപ്പൊ പറഞ്ഞ 3 കാര്യങ്ങൾ മനസ്സിലായോ? ഒന്ന് ഭക്തന്മാരുടെ ആ ഒരു സംസർഗം കൊണ്ട് നമുക്ക് കിട്ടുന്നു. രണ്ടാമത്തത് കൂടുതൽ ഭൗതികതയിൽ ആസക്തി ഉണ്ടാവാനും പാടില്ല, അനാസക്തിയും ഉണ്ടാവാൻ പാടില്ല. ഈ അനാസക്തിയും അപകടമാണ്. അനാസക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? മുക്തി ലഭിക്കണം, എനിക്ക് മുക്തി, ഭഗവാനുമായി ഒന്നാകണം എന്നുള്ള ചിന്തയാണ് അനാസക്തി. അവർക്ക് ഭൗതികമായിട്ടുള്ളതിൽ ഒരു താല്പര്യമില്ല, ഭൗതികമായിട്ടുള്ള ഒന്നിലും അവർ ഇടപെടില്ല, ഭയങ്കര അനാസക്തരാണ്. അത് രണ്ടും അപകടമാണ്. ആ രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കില്ല. ഇനി നമ്മൾ ഭക്തിയിൽ ഉയരാനായിട്ട് എന്തൊക്കെ ചെയ്യണം? അപ്പൊ ഭക്തിയിലേക്ക് ഇപ്പൊ നമുക്ക് ഭക്തിയുടെ തുടക്കം എങ്ങനെയാന്ന് കിട്ടി. ഭക്തിയുടെ തുടക്കം എവിടെ നിന്നാണ് വന്നത്? ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ കൊണ്ട് നമുക്ക് ഭക്തിയുടെ തുടക്കം കിട്ടി. ഇനി തുടക്കത്തിൽ തന്നെ നിന്നാ മതിയോ? നമുക്ക് ഭക്തിയിൽ മുന്നേറണ്ടേ? അപ്പൊ മുന്നേറാനായിട്ട് നമുക്ക് എന്താണ് ആവശ്യം? മുന്നേറാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒന്ന് നമുക്ക് വിശ്വാസം, രണ്ടാമത് ജ്ഞാനം. അപ്പൊ ആ വിശ്വാസവും ജ്ഞാനവും, ആരിലുള്ള വിശ്വാസം? ഭഗവാനെയും ഭഗവാന്റെ ആ ഭക്തന്മാരെയും കൂടാതെ ഭഗവാന്റെ ഓരോ വേദഗ്രന്ഥങ്ങളിലും, ഭഗവാൻ തന്നിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലുമുള്ള വിശ്വാസം, കൂടാതെ അതിലുള്ള ജ്ഞാനം, വേദങ്ങളിലുള്ള ആ ജ്ഞാനം. ഈ രണ്ടും അനുസരിച്ചാണ് നമ്മൾ ഭക്തിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ വിശ്വാസവും ജ്ഞാനവും വെച്ച് ഭക്തന്മാരെ 3 തരത്തിൽ തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ് മൂന്ന് ഭക്തന്മാരാരൊക്കെയാണ്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പൊ ഇത് ആണ് നമ്മുടെ ഭക്തിരസാമൃത സിന്ധുവിലെ ആദ്യം പേജ് നമ്പർ 40, 39, 40. അതില് ആദ്യത്തെ പാരഗ്രാഫ് 40-ാമത്തേല് ആദ്യത്തെ പാരഗ്രാഫ് ഉത്തമ അധികാരിയെ കുറിച്ചും, രണ്ടാമത്തെ പാരഗ്രാഫ് മധ്യമ അധികാരിയെ കുറിച്ചും, 3-ാമത്തെ പാരഗ്രാഫ് കനിഷ്ഠ അധികാരിയെ കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത് 40-ാമത്തെ പേജിൽ. അപ്പൊ നമുക്ക് ആദ്യം കനിഷ്ഠ അധികാരി എന്താന്ന് നോക്കാം. അപ്പൊ കനിഷ്ഠ അധികാരി എന്ന് പറയുമ്പോ കനിഷ്ഠ അധികാരി എന്ന് പറഞ്ഞാല് അവരുടെ വിശ്വാസം വളരെ ചെറിയ, അത്ര വിശ്വാസം കാണില്ല, തുടക്കക്കാരാണ്. ഇതില് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളവരെ പറയുന്നത് തുടക്കക്കാർ അല്ലെങ്കിൽ ആരംഭകർ, പുതുവിശ്വാസി എന്ന് വിശേഷിക്കപ്പെടുന്നവരെയാണ് 3-ാമത്തെ വിഭാഗത്തിൽപ്പെടുത്തുന്നത്, അതായത് കനിഷ്ഠാധികാരി. ഇവരുടെ വിശ്വാസം അത്ര ശക്തമല്ല, മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നതുമില്ല. ശക്തമായ വാദഗതികളുടെ മുമ്പിൽ ഇവരുടെ വിശ്വാസം തകർന്നു പോകുന്നു. ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധവും ഇവർക്കില്ല. ഈ കനിഷ്ഠാധികാരി വിശ്വാസം ഭയങ്കര അത്ര വിശ്വാസമൊന്നുമില്ല, എന്നാലും ഒന്ന് വന്നു നോക്കുന്നതേ ഉള്ളൂ. അവർക്കും ഈ ഗ്രന്ഥങ്ങളിലൊന്നും വലിയ ജ്ഞാനമില്ല, വിശ്വാസം കുറവാണ്. കൂടാതെ ആരെങ്കിലും ഇപ്പൊ ഒരു ഭൗതികവാദി വന്നിട്ട് കുറെ തർക്കങ്ങൾ പറഞ്ഞാൽ ഇതൊക്കെ വെറുതെയാണ്, ഇതെല്ലാം ഓരോ മാഫിയയാണ്, കുറെ പൈസ അടിച്ചു മാറ്റാനായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞാൽ ഈ കനിഷ്ഠാധികാരി എന്ത് പറ്റും? അവർക്ക് വിശ്വാസം ഒന്നാമത് കുറവ്, ജ്ഞാനം കുറവ്. അപ്പോ എന്താണ്? അവരെ അവിടെ നിന്ന് വീണ് ഇതെല്ലാം ഇട്ടിട്ട് പോവാൻ ചാൻസ് ഉള്ളവരാണ് കനിഷ്ഠാധികാരികൾ. അപ്പൊ അവർക്ക് ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധമില്ല. കൂടാതെ കനിഷ്ഠാധികാരികൾ എന്ന് പറയുമ്പോ ഇവര് വിഗ്രഹ ആരാധന മാത്രമാണ് കൂടുതൽ നോക്കുന്നത്. അപ്പൊ വിഗ്രഹത്തിനെ മാത്രമേ അവര് റെസ്പെക്ട് ചെയ്യുന്നുള്ളൂ, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. എന്നാൽ അവിടുത്തെ ഭക്തന്മാരെയോ ആ ഒരു ക്ഷേത്രത്തെയോ അതിനെയൊന്നും അവർ കൂടുതൽ കാര്യമാക്കി നോക്കുന്നില്ല. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ വിശ്വാസത്തിന് കോട്ടം പറ്റുന്ന ആൾക്കാരാണ് ഈ കനിഷ്ഠാധികാരികൾ. പക്ഷേ ഈ കനിഷ്ഠാധികാരി എല്ലാരും കനിഷ്ഠയിൽ നിന്നാണ് ഉത്തമയിൽ എത്തുന്നത്. ആരും ഡയറക്റ്റ് ആയിട്ട് ഉത്തമ ഭക്തരായിട്ട് പോകുന്നില്ല. എല്ലാരും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ്
ഈ കനിഷ്ഠ, മധ്യമ, ഉത്തമയിലോട്ട് എത്തുന്നത്. അപ്പൊ ഈ കനിഷ്ഠാധികാരി അവര് എന്താണ് അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ കുമ്പസരിക്കുന്ന പോകുന്ന പോലാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭയങ്കര നീറ്റ് ആയിരിക്കും. നല്ല രീതിയിൽ പോവും ക്ഷേത്രത്തിൽ. എല്ലാ എന്താണ് ഓരോ ആരാധനയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ ഇഷ്ടമുള്ള കാര്യങ്ങളും ഓരോ പാപങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് കുമ്പസരിക്കാൻ പോവും, കുമ്പസരിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഉള്ള പാപങ്ങൾ ചെയ്തു വരും. അങ്ങനെ ഒരു ലെവലാണ് കനിഷ്ഠാധികാരികൾ. അതുപോലെ അവര് എല്ലാം ഭൗതികമായിട്ടുള്ള രീതിയിലാണ് മറ്റുള്ളതെല്ലാം കാണുന്നത്. ഇപ്പൊ ഒരു ഭക്തനെ കണ്ടാൽ അയാൾ വലിയ ഭക്തനാണ്, എന്താ നന്നായിട്ട് കീർത്തനം ചൊല്ലും, എന്ത് രസമായിട്ടാണ് പാടുന്നത്, നല്ല ക്ലാസ് ആണ് എടുക്കുന്നത്. അപ്പൊ അവര് ഇങ്ങനെ ഭൗതിക രീതിയിൽ അല്ലെങ്കിൽ നല്ല ഡ്രസ്സാണ് ഇടുന്നത്, അങ്ങനെ പുറമെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഒരാളെ അവര് എന്താ വിലയിരുത്തുന്നത്. അതാണ് ഈ കനിഷ്ഠാധികാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവര് ഇപ്പൊ ഏതേലും ഒരു മധ്യമാധികാരി എന്തെങ്കിലും പറയുമ്പോ അതെന്താ അങ്ങനെ പറഞ്ഞത്, അവർക്കൊരു റെസ്പെക്ട് ഇല്ല. ആരെടുത്ത് എങ്ങനെ പെരുമാറണം, മറ്റു ഭക്തന്മാരെ, സീനിയർ ഭക്തന്മാരോടുത്ത് എങ്ങനെയാണ് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങൾ അറിയില്ല. കൂടാതെ അവർക്ക് ചിലപ്പം കുറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളവരെ കാണുമ്പോൾ ഒരു അസൂയയൊക്കെ ജനിക്കും. ഞാനാണ് വലുത്, എന്നെക്കാളും വലുത് ആൾക്കാരുണ്ടോ, ഈ എന്റെ കൂടെ ഒന്നിച്ചു കയറിയതല്ലേ, പിന്നെ എന്താ അയാള് ഇത്രയും ഉയർന്നു പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഇവരുടെ ഉള്ളിൽ വരും. അപ്പൊ വൈഷ്ണവ അപരാധം ചെയ്യാൻ ചാൻസ് കൂടുതലാണ് ഈ കനിഷ്ഠാധികാരികൾക്ക്. കാരണം അവർക്ക് ജ്ഞാനം കുറവാണ്, അതുപോലെ വിശ്വാസവും അത്ര ഉറച്ചിട്ടില്ല. അങ്ങനെയുള്ള ആൾക്കാർ കനിഷ്ഠ ഭക്തന്മാരായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവര് കൂടുതലും എന്താണ് എല്ലാരും ശരീരമായിട്ടുള്ള രീതിയിലാണ് എല്ലാത്തിനെയും കാണുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കനിഷ്ഠ ഭക്തന്മാര് മറ്റു ദേവീ ദേവന്മാരെ റെസ്പെക്ട് ചെയ്യില്ല. അതായത് നമ്മൾ വിഷ്ണു ഭക്തരാണ്, കൃഷ്ണ ഭക്തരാണ്, കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ പോകൂ, കൃഷ്ണനെ മാത്രമേ ഉള്ളൂ, മറ്റു ദേവന്മാരെ ഒന്നും കണ്ടാൽ മൈൻഡ് ചെയ്യില്ല. അങ്ങനത്തെ അതൊക്കെ തെറ്റാണ്. കാരണം ഭഗവാന്റെ പ്രതിനിധികളാണ്. ഒരു ഗണേശന്റെ ക്ഷേത്രത്തിലോ അല്ലെ ദേവിയെയോ അല്ലെ മഹാദേവനെയോ കണ്ടാൽ ഞാൻ കൃഷ്ണനെ മാത്രമേ പ്രാർത്ഥിക്കൂ, അവരെ ഒന്നും റെസ്പെക്ട് ചെയ്യില്ല. അപ്പൊ അങ്ങനെയുള്ള തെറ്റുകൾ ഇവർ ചെയ്യാറുണ്ട്. അപ്പൊ ഞങ്ങൾ വൈഷ്ണവരാണ് എന്നുള്ള ആ ഒരു വേർതിരിവ്, വൈശ്യാസ് ശൈവാസ് എന്നുള്ള ആ ഒരു വേർതിരിവൊക്കെ കാണിക്കുന്ന മറ്റ് ദേവീ ദേവന്മാരെ ഒക്കെ അപരാധ രീതിയിൽ പെരുമാറുന്ന ആൾക്കാരാണ് ഈ കനിഷ്ഠാധികാരികൾ. ഈ കനിഷ്ഠാധികാരികള് ഈ ധാമത്തിനെയോ ഭഗവാന്റെ ക്ഷേത്രത്തിനെയോ അവിടുത്തെ ഭക്തന്മാരെയോ ഭഗവാന്റെ പുസ്തകത്തിലൊന്നും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അവരാകെ ആ ഒരു വിഗ്രഹത്തിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ കനിഷ്ഠയിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോയി മധ്യമത്തിലെത്താം. എങ്ങനെയാണ്? ഈ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവരുടെ ഉപദേശപ്രകാരം അവരുടെ ക്ലാസ്സുകൾ കേട്ട് നമ്മൾ ആ ജ്ഞാനം വളർത്തിയെടുത്ത് നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പൊ ഇതാണ് ഈ കനിഷ്ഠാധികാരി. ഇപ്പൊ കനിഷ്ഠാധികാരികൾ വളരെ മോശമാണ്, താഴെ കിടയുന്ന, അങ്ങനെയല്ല. അവർ തുടക്കക്കാരായതുകൊണ്ട് അവരുടെ ചിന്താഗതി ഇങ്ങനെയൊക്കെയാണ്. പിന്നീട് അവര് സീനിയർ ആയിട്ടുള്ള വൈഷ്ണവരുടെ ഉപദേശം കേട്ട് കഴിഞ്ഞാൽ ഭക്തിയുത സേവനം തുടർന്നുകൊണ്ടേയിരുന്നാൽ കൂടുതൽ കൂടുതൽ നാമം ജപിച്ചാൽ അവർക്കെല്ലാം മനസ്സിലാകും. അങ്ങനെ അവർക്ക് ഭഗവാന്റെ ആ കാരുണ്യം കിട്ടി കുറച്ചുകൂടെ ഉയർന്ന് വരാൻ സാധിക്കും. അങ്ങനെ ഭഗവാനോടുള്ള ആ ഒരു വിശ്വാസം അവരിൽ ഉറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് കനിഷ്ഠാധികാരി. ഇനി ആ മധ്യമാധികാരി. മധ്യമാധികാരി എന്ന് പറയുമ്പോൾ ഈ എന്താണ്, നല്ല വിശ്വാസമാണ്. ഭഗവാന്റെ ആ ഒരു വിശ്വാസത്തെ ആർക്കും ആർക്കും അതിനെ മറിച്ചിടാൻ സാധിക്കില്ല. മധ്യമാധികാരികൾക്ക് ഭഗവാനെയും ഭഗവാന്റെ ശാസ്ത്രത്തെയും എല്ലാം ഭക്തന്മാരെയും എല്ലാം നല്ല വിശ്വാസമാണ്. പക്ഷേ ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാല് അതായത് വേറെ ചില ആൾക്കാര് വന്നിട്ട് ഈ നിരീശ്വരവാദികൾ വന്നിട്ട് തർക്കിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ തർക്കിച്ച് പറയുമ്പോ തിരിച്ചു പറയാനായിട്ട് ആ ഒരു പറഞ്ഞു നിൽക്കാനായിട്ടുള്ള അതാണ് നോട്ട് എക്സ്പേർട്ട് ഇൻ ഡിഫെൻഡിങ് ഭക്തി. അപ്പൊ ആ ആർഗ്യുമെന്റിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള അത്രയും എക്സ്പേർട്ട് ആയിരിക്കില്ല മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരി എല്ലാരെയും വേർതിരിച്ചാണ് കാണുന്നത്. ഭഗവാനോട് നല്ല സ്നേഹമാണ്, ഭഗവാനെ കൂടാതെ ഭക്തന്മാരെ എല്ലാം സുഹൃത്തായിട്ടാണ് കാണുന്നത്. ഭക്തിയിൽ കുറച്ച് താഴെയുള്ള ആൾക്കാർ അല്ലെ ഇതൊന്നും അറിയാത്ത ആൾക്കാരാണെങ്കിൽ അവരോട് കാരുണ്യം കാണിക്കും.
എന്നാൽ നിരീശ്വരവാദികളും ഇങ്ങനെ അസൂയയുള്ള ആൾക്കാരും ദേഷ്യം ദൈവത്തിലൊക്കെ ദേഷ്യം കാണിക്കുന്ന ആൾക്കാരും അങ്ങനെയുള്ളവരെ അവരെ അവോയ്ഡ് ചെയ്യും. അങ്ങനെയുള്ളവരെ അടുത്തോട്ടേ പോവില്ല, അവരെ അടുത്ത് കൂടുതൽ സംസാരിക്കാനേ പോവില്ല. അതാണ് മധ്യമാധികാരി. അപ്പൊ മധ്യമാധികാരിക്ക് നല്ല വിശ്വാസമാണ്, ഭഗവാനിൽ ഭഗവാനെയും ഭഗവാന്റെ ഗ്രന്ഥങ്ങളെല്ലാം നല്ല വിശ്വാസമാണ്. പക്ഷെ ഇതുപോലെ ചില ആർഗ്യുമെന്റിനെ നേരിടാനായിട്ട് അവരത്ര എക്സ്പേർട്ട് ആയിരിക്കത്തില്ല, അത്ര എക്സ്പേർട്ട് അല്ലാത്തവരാണെന്നേ ഉള്ളൂ. എന്നിട്ട് വേറൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ എല്ലാരെയും വേർതിരിച്ചാണ് കാണുന്നത്. ഭക്തന്മാരെ തന്റെ സുഹൃത്തായിട്ട് കാണും. ഈ ഭഗവാനോട് തുടക്കക്കാര്, ഭക്തിയിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ ഇതൊന്നും അറിയാത്ത സാധാ ആൾക്കാരാണെങ്കിൽ അവരോടൊക്കെ കാരുണ്യമായിരിക്കും. ഭഗവാനോട് നല്ല സ്നേഹമാണ്. കൂടാതെ ഈ എൻവേസ് ആയിട്ടുള്ള ആൾക്കാര്, ഈ നിരീശ്വരവാദികളായിട്ടും ഇതിനെതിരായിട്ട് നിൽക്കുന്ന അങ്ങനെയുള്ളവരെ അവരെ അവോയ്ഡ് ചെയ്യും. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വേർതിരിച്ച് കാണുന്നത്? കാരണം ജ്ഞാനമുണ്ട്, ഭഗവാനോട് നല്ല വിശ്വാസമുണ്ട്, ഇങ്ങനെ തർക്കിക്കാനുള്ള അത്ര എക്സ്പേർട്ട് ആയില്ല എന്നേ ഉള്ളൂ. മധ്യമാധികാരികളാണ് കൂടുതലും. എന്താ വലിയ വലിയ വൈഷ്ണവർ കുറെ പേര് മധ്യമാധികാരികളാണ്. അപ്പോ അവര് അവർക്ക് നല്ല ജ്ഞാനമുണ്ട്. അതായത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാരും എന്റെ അംശമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് വേർതിരിച്ച് കാണുന്നത്? ഇതുപോലെ ഈ നിരീശ്വരവാദികളായിട്ടുള്ളവരെയൊക്കെ മാറ്റി നിർത്താനുള്ള കാരണം എന്തായിരിക്കും? അതിന്റെ റീസൺ എന്താന്ന് പറയാൻ പറ്റുമോ? മധ്യമാധികാരി എന്തുകൊണ്ടാണ് എല്ലാരെയും വേർതിരിച്ച് കാണുന്നത്? കാരണം മധ്യമാധികാരിക്ക് അറിയാലോ ഭഗവാൻ എല്ലാരെയും ഒരുപോലാണ് കാണുന്നത്. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. എന്താ അവിശ്വാസിയായ വ്യക്തികളോട് മഹാത്മ്യങ്ങളോ ഭഗവാന്റെയും ദിവ്യനാമത്തിന്റെയും മഹാത്മ്യങ്ങളൊന്നും പറയരുതെന്ന്. അവര് നമ്മളെപ്പോലെ തന്നെ ഭഗവാന്റെ ഒരു അംശം അവരിലുണ്ടെന്നും അവർക്കും ജീവാത്മാവും അവരും ഭഗവാന്റെ അംശമാണ്. പിന്നെ അവരെ എന്താ വേർതിരിച്ച് അവരെ ഒഴിവാക്കുന്നത്? രാധിക മാതാജി പറഞ്ഞ പോയിന്റ് കറക്റ്റ് ആണ്. അതിന്റെ ബാക്കിയും കൂടെ പറയാമോ? അതായത് ഭഗവാനെ കുറിച്ച് ഇഷ്ടമില്ലാത്തടുത്ത് പറഞ്ഞുള്ള പ്രശ്നം എന്താണ്? ഇവര് അപരാധം ചെയ്യും, അപരാധം ചെയ്യും. അതാണ് പ്രശ്നം. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാര് അപരാധം, അതായത് ഭഗവാനെ കുറിച്ചും ഭക്തന്മാരെ കുറിച്ചും എല്ലാം മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങും. അപ്പൊ അതൊരു അപരാധമാണ്. അപ്പൊ അവരെടുത്ത് ദേഷ്യമുണ്ടായിട്ടല്ല മധ്യമാധികാരികൾ മാറ്റി നിർത്തുന്നത്. അവര് ഇത് ക്ഷമിക്കും. പക്ഷെ ഭഗവാൻ ഒരിക്കലും അപരാധം ചെയ്യുന്നവരെ ക്ഷമിക്കില്ല. അപ്പോൾ കൂടുതൽ സംസാരിച്ച് അവരെ കൊണ്ട് കൂടുതൽ അപരാധം ചെയ്യിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ മധ്യമാധികാരി, കാരണം അവരെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇങ്ങനെയുള്ളവർക്ക് അങ്ങനെയല്ല, ഇതൊക്കെയാണ് എന്ന് സൗമ്യമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു എക്സ്പേർട്ട് ആവാത്തത് കൊണ്ട് അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തും. കൂടുതൽ അപരാധത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് മധ്യമാധികാരി ഇങ്ങനെ ഉള്ള ആൾക്കാരെ വേർതിരിച്ച് കാണുന്നത്. എന്നാൽ മറ്റ് ഈ ഭക്തിയെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല, എന്നാൽ നിഷ്കളങ്കരായിട്ടുള്ളവർ, നിഷ്കളങ്കമായിട്ട് ഇപ്പോ എല്ലാം 4 പാവങ്ങളും ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ നിഷ്കളങ്കമായിട്ട് ചെയ്യുന്ന, അവർക്ക് അറിവില്ലാത്തത് കൊണ്ട്, അഹങ്കാരം കൊണ്ടോ ദേഷ്യം കൊണ്ടോ ചെയ്യുന്നതല്ല. അങ്ങനെയുള്ള ആൾക്കാരെ അടുത്തൊക്കെ കാരുണ്യം കാണിച്ച് അവരെയൊക്കെ പറഞ്ഞു മനസ്സിലാക്കി നേരെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ അതാണ് മധ്യമാധികാരി. ഇനി അതിലെ ഏറ്റവും ഉന്നതിയിലുള്ള ഭക്തനാണ് ആരാണ്? അതാണ് നമ്മുടെ ഉത്തമ അധികാരി. ഉത്തമ അധികാരി എന്ന് പറയുമ്പോൾ എല്ലാ ശാസ്ത്രങ്ങളിലെല്ലാം അത്രയും എക്സ്പേർട്ട് ആയിരിക്കും. അപ്പൊ ആരെടുത്ത് ഏത് ആർഗ്യുമെന്റ് ആണെങ്കിലും അതിൽ പറഞ്ഞു ജയിക്കാൻ സാധിക്കും, അവരെ കൺവിൻസ് ചെയ്യാൻ സാധിക്കും, നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യും. പക്ഷേ ഇങ്ങനെ മറ്റുള്ളവരുമായിട്ട് ആർഗ്യുമെന്റ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. ചില പ്രഭുപാദർ ഒരിക്കല് ഒരാള് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി. പ്രഭുപാദർ കൂടുതൽ ആർഗ്യുമെന്റ് ചെയ്യാൻ പോയില്ല. പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് അങ്ങനെ പറഞ്ഞ് സമയം കളയുന്ന എന്തിനാണ്? കാരണം അവരെടുത്ത് അവർക്ക് അതിനുള്ള സമയമായിട്ടില്ല, ഇപ്പൊ പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആർഗ്യുമെന്റിനെയൊക്കെ ഒഴിവാക്കും. പിന്നെ ഭഗവാനോടുള്ള അത്രയും പ്രേമഭക്തിയാണ്. അപ്പൊ പ്രേമഭക്തിയിലുള്ളവരാണ് ഉത്തമ അധികാരി. ഉത്തമ അധികാരിക്ക് എല്ലാ കാര്യങ്ങളിലും, അത് വെറുതെ ഉള്ള ബ്ലൈൻഡ് ആയിട്ടുള്ള ജ്ഞാനമല്ല, നല്ല രീതിയിൽ എല്ലാ സ്ക്രിപ്റ്റേഴ്സും എല്ലാ വേദഗ്രന്ഥങ്ങളിലും നല്ല ജ്ഞാനമുള്ളതാണ് ഉത്തമ അധികാരി. ആ ഉത്തമ അധികാരിയുടെ ഒരു ദർശനം കിട്ടിയാൽ മതി,
നമുക്ക് ആ ഒരു വ്യക്തിക്ക് കൃഷ്ണാബോധത്തിൽ ആ ഒരു വിശ്വാസം തോന്നും. അപ്പൊ അത്രയും വലിയ ലെവലിലുള്ളതാണ് ഉത്തമാധികാരി. ഉത്തമാധികാരി എന്ന് പറയുമ്പോൾ എല്ലാരെയും ഒരുപോലെയാണ് കാണുന്നത്, വേർതിരിച്ച് കാണില്ല. കാരണം എല്ലാരെ കണ്ടാലും അവിടെ ഭഗവാനെ കാണാൻ പറ്റത്തുള്ളൂ ഉത്തമാധികാരിക്ക്. ഉത്തമാധികാരി നോക്കുമ്പോൾ എല്ലാവരിലും ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ നിൽക്കുന്നു. കാരണം ഭഗവാന്റെ അംശമല്ലേ, ആ ഒരു രീതിയിൽ കാണും. എന്ത് കണ്ടാലും അത് ഭഗവാനുമായിട്ട് റിലേറ്റ് ചെയ്തേ കാണത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് തോന്നും പ്രഭുപാദർ അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേർതിരിച്ച് കണ്ടാലേ നമുക്ക് പ്രീച്ച് ചെയ്യാൻ പറ്റൂ. പ്രീച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഓരോ ലെവലിലുള്ള, അപ്പൊ കുട്ടികൾക്ക് ഒരു രീതിയിൽ, യൂത്തിന് ഒരു രീതിയിൽ, പിന്നെ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാർ, ബിസിനസ്സിലൊക്കെ ഉള്ള ആൾക്കാരെ ഒരു രീതിയിൽ പ്രീച്ച് ചെയ്യാൻ, അങ്ങനെ വേർതിരിച്ച് പ്രീച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഉത്തമാധികാരി എങ്ങനെയാ കാണുന്നത്? എല്ലാരെയും ഒരേ കണ്ണിലാണ് കാണുന്നത്, എല്ലാരെയും ആ ഭഗവാന്റെ സാന്നിധ്യം കാണുന്നു. പിന്നെ എങ്ങനെയാണ് പ്രഭുപാദർ പ്രീച്ച് ചെയ്തത്? പ്രഭുപാദർ എവിടെ പോയാണ് പ്രീച്ച് ചെയ്തത്? അല്ലെ, ഹിപ്പീസിനെ അടുത്ത് പോയാണ് പ്രീച്ച് ചെയ്തത്. പ്രഭുപാദർ തീർച്ചയായിട്ടും ഒരു ഉത്തമ അധികാരിയാണ്. പിന്നെ അദ്ദേഹം എങ്ങനെയാണ് ഇങ്ങനെ പ്രീച്ച് ചെയ്യാൻ പറ്റിയത്, ഇങ്ങനെ പ്രഭാഷണം നടത്തി അവരെയൊക്കെ ഭക്തിയിൽ കൊണ്ടുവരാൻ സാധിച്ചത് എങ്ങനെയാണ്? ഉത്തമ അധികാരി ആയിട്ട് പോലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ഭഗവാൻ തന്നെയാണ് പരമദിവ്യോത്തോ പുരുഷനായിട്ടെന്നുള്ളത് പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ. അപ്പൊ ഇതെന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഉത്തമ അധികാരിയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പ്രീച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഉത്തമ അധികാരിയായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഉള്ള ആചാര്യന്മാര് അവര് ഈ മധ്യമ അധികാരിയുടെ ലെവലിലേക്ക് വരും. അങ്ങനെ താഴോട്ട് വന്നിട്ടാണ് അവരാ മധ്യമ അധികാരി ലെവലിൽ വന്ന് മറ്റുള്ളവരെ വേർതിരിച്ച് കണ്ട് പ്രീച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പം പ്രഭുപാദരെ അങ്ങനെയാണ് ചെയ്തത്. കാരണം അല്ലാതെ നമ്മൾ ഉത്തമ അധികാരി എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള അതിയായിട്ടുള്ള പ്രേമം കാരണം വേറൊന്നും കാണില്ല, മൊത്തം ഭഗവാനെ മാത്രമേ കാണൂ, അത്രയും ഹൈ ലെവലാണ്. അപ്പൊ അങ്ങനെ നിന്നാ മറ്റുള്ളവർക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് പിടിച്ചു നിർത്തിയിട്ട് മധ്യമ അധികാരിയുടെ ലെവലിലോട്ട് താഴോട്ട് വന്ന് എല്ലാരെയും ഇങ്ങനെ പ്രഭാഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എല്ലാരും ആ പ്രേമാഞ്ജനത്തോടു കൂടിയാണ്, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന, ആ ഒരു കണ്ണുകളോട് കൂടിയാണ് ഉത്തമ അധികാരി എല്ലാരെയും കാണുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ തുടക്കം സാധുസംഘമാണെന്ന് പറഞ്ഞു. ഇനി ഭക്തിയിൽ അഡ്വാൻസ് ചെയ്യാൻ, അതായത് ഭക്തിയിൽ മുന്നേറാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് വിശ്വാസവും ജ്ഞാനവും വേണം. അപ്പൊ ഈ വിശ്വാസവും ജ്ഞാനത്തിൽ വെച്ചിട്ട് ഭക്തന്മാരെ 3 കാറ്റഗറിയാക്കി, 3 ക്ലാസ്, 3ആയിട്ട് തരംതിരിച്ചു. അതാണ് കുറച്ച് വിശ്വാസവും വളരെ കുറച്ച് ജ്ഞാനവുമുള്ള ആൾക്കാരാണ് കനിഷ്ഠാധികാരി. നല്ല വിശ്വാസമുണ്ട്, ജ്ഞാനം മറ്റുള്ളവരെ പറഞ്ഞു ജയിക്കാനുള്ള അത്രയും ജ്ഞാനമില്ല, അത് മധ്യമാധികാരി. എന്നാൽ നല്ല വിശ്വാസവും നല്ല ജ്ഞാനവും ഉള്ളതാണ്, അതാണ് ഉത്തമാധികാരി. അങ്ങനെ ഭക്തന്മാരെ തന്നെ 3ആയിട്ട് ക്ലാസിഫൈ ചെയ്യാണ് ചെയ്തത്. ഭക്തിയിൽ ഉയരാൻ നമുക്ക് എന്തൊക്കെയാ വേണ്ടത്? ജ്ഞാനം വേണം, കൂടാതെ വിശ്വാസവും വേണം. അപ്പൊ ജ്ഞാനവും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഭക്തിയിൽ നമുക്ക് മുന്നേറാൻ സാധിക്കൂ. അപ്പൊ ഇവിടെ നമുക്ക് കാണാം ഗജേന്ദ്രനും ധ്രുവ മഹാരാജാവും. കാരണം ഭക്തി നമ്മുടെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, 4 തരത്തിലുള്ള ആൾക്കാരാണ്. ചതുർവിധാം ഭജന്തേമ ജന സുഹൃത്തിനർജുന അർത്ഥ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി. അപ്പൊ അർത്ഥോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി, ഈ 4 കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇവരെന്താണ്? അവർ എൻ്റെ അടുത്ത് വരും എന്ന് ഭഗവാൻ പറഞ്ഞു. സുഹൃതികൾ ചെയ്തവരാണ് ഈ 4 കാറ്റഗറി. ഒന്നെന്ന് പറയുന്ന ആരാണ്? അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? അർത്ഥാർത്ഥി, ധനം ആഗ്രഹിക്കുന്നവർ. അർത്ഥാർത്ഥി പറഞ്ഞ ദുഃഖിതരാണ്. ദുഃഖാർത്ഥി വേറില്ലേ? ദുഃഖിതരാണ് അർത്ഥം. ദുഃഖിക്കുന്നവർ. അപ്പൊ ഗജേന്ദ്രൻ, ഇവിടെ നമുക്ക് കാണാം ഗജേന്ദ്രൻ ദുഃഖം കാരണമാണ് ഭഗവാനെ വിളിച്ചത്. പിന്നെ അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടി അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് അർത്ഥാർത്ഥി. അപ്പൊ അതാണ് ധ്രുവൻ അറിയാം നമുക്ക് എന്താണ്. ധ്രുവ മഹാരാജാവ് തന്റെ അച്ഛനേക്കാളും വലിയ സ്ഥാനം എനിക്ക് വേണം എന്നുള്ള ചിന്തയിലാണ് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പോയത്. പിന്നെ ജ്ഞാനിയല്ല,
ജിജ്ഞാസുവിന്റെ ഉദാഹരണം ആരാണ്? ജിജ്ഞാസു ആയിട്ടുള്ളത് ശൗനകാദി മഹർഷികളും അത് നൈമിഷാരണ്യത്തിലുള്ള ശൗനകാദി മഹർഷികൾ. പിന്നെ ജ്ഞാനി എന്ന് പറയുന്നതിന് ഉദാഹരണം ശുകദേവ 4 കുമാരന്മാർ. 4 കുമാരന്മാർ, അതാണ് ജ്ഞാനി. അപ്പൊ ഈ 4 കൂട്ടരും എന്റെ അടുത്ത് എത്താൻ പറ്റുന്ന ആൾക്കാരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ 4 കൂട്ടർ എന്ന് പറയുന്നത് ഇവിടെ പറയുന്നുണ്ട് കനിഷ്ഠ ഭക്തർ. ഇവരെല്ലാം കനിഷ്ഠ ഭക്തന്മാരാണ്. കനിഷ്ഠ ഭക്തരിയുടെ വൈവിധ്യങ്ങൾ: ഒന്ന്, വിഷമത്തിലായത് ഗജേന്ദ്രൻ, പണം ആവശ്യപ്പെടുന്നത് ധ്രുവൻ, അന്വേഷണം ജിജ്ഞാസു ആയിട്ടുള്ളത് നൈമിഷാരണ്യത്തിലെ മഹർഷിമാർ, പിന്നെ ജ്ഞാനി എന്ന് പറയുന്നത് കുമാരന്മാർ. 4 കുമാരന്മാർ. അപ്പൊ ഈ 4 കൂട്ടരിലും ആരാണ് ഏറ്റവും മികച്ചത്? അർത്ഥാർത്ഥിയാണോ ജ്ഞാനിയാണോ? ആരാണ് മികച്ചത്? ജ്ഞാനിയാണ് ഇവരിൽ മികച്ചത്. കാരണം ഈ വിഷമം കാരണം വരുന്നവരും പണം കാരണം വരുന്ന ആൾക്കാരും എന്താ സംഭവിക്കുക? അവര് വിഷമം മാറുമ്പോ അവിടെ കൊണ്ട് ഇട്ടിട്ട് പോകും. പണം ആവശ്യപ്പെട്ട് വന്ന് അവർക്ക് കിട്ടേണ്ട പണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവര് ഭക്തിയിലോട്ട് വരുന്നില്ല. അന്വേഷണാത്മകമായിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ അവർ അന്വേഷിച്ചു എന്താണെന്ന് അറിയാനാവും, അറിവെല്ലാം കിട്ടിയിട്ട് അവിടുന്ന് ഇട്ട് പോകും. പക്ഷേ ഈ പറഞ്ഞ ഗജേന്ദ്രൻ, ധ്രുവ മഹാരാജാവ്, നൈമിഷാരണ്യത്തിലെ ഋഷികൾ, 4 കുമാരന്മാർ, ഇവരെല്ലാരും ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ട് അവരെല്ലാം ഉത്തമ ഭക്തന്മാരായി മാറി. ആ ഗജേന്ദ്രന് ഭഗവാൻ സ്വയം വന്നു. അപ്പൊ ഭഗവാനുമായിട്ടുള്ള ആ ഒരു സമ്പർക്കം ഉണ്ടായി, അങ്ങനെ ഭക്തനായി മാറി. ധ്രുവന് ഭക്തനായിട്ടുള്ള നാരദമുനി വന്നു. നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ തപസ് ചെയ്ത് ഭഗവാൻ തന്നെ വന്നു. ഭഗവാൻ വന്നപ്പോ എന്താണ് ധ്രുവൻ പറഞ്ഞത്? ഒരു ഡയമണ്ട് ഫ്രണ്ടിൽ നിൽക്കുമ്പോ പൊട്ടിയ കുപ്പിച്ചില്ലുകൾ, ആ പൊട്ടിയ കണ്ണാടി ചില്ലുകൾക്ക് വേണ്ടിയായിരുന്നോ ഞാൻ ഈ പ്രാർത്ഥിച്ചത് എന്ന് തോന്നിപ്പോയി. അപ്പൊ അവരെല്ലാം ആ ഭൗതികമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിച്ച് ഭക്തിയിലേക്ക് വന്നു. നൈമിഷാരണ്യത്തിലെ ഋഷിമാര്, ശൗനകാദികള്, സൂതഗോസ്വാമിയിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേട്ട് അവരും ഭക്തരായി. 4 കുമാരന്മാര്. 4 കുമാരന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ പ്രശ്നം, അവര് ബ്രഹ്മവാദികളായിരുന്നു. ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന് രൂപമില്ല. പക്ഷെ ദൈവം എന്ന് പറഞ്ഞാൽ വലിയ ജ്യോതിസാണ്. ദൈവത്തിന് അത്രയും വിശ്വാസമുണ്ട്, അത്രയും ഭക്തന്മാരാണ്. പക്ഷെ ദൈവത്തിന് രൂപമുണ്ടെന്ന് അറിയില്ല. ആ ഒരു പ്രശ്നമേ ഉള്ളൂ. അവര് ഭഗവാനെ അങ്ങനെ അന്വേഷിക്കാൻ വേണ്ടിയല്ല, അവർക്ക് ഭഗവാന്റെ രൂപം അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഭഗവാനെ അത്രയും റെസ്പെക്റ്റോടു കൂടിയും ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഭഗവാനാണ് രൂപം ഉണ്ട് എന്ന് അറിഞ്ഞ എപ്പോഴാണ്? ഈ 4 കുമാരന്മാർ എപ്പോഴാണ് അറിഞ്ഞത് ഭഗവാന് രൂപമുണ്ടെന്ന്? എന്തായിരുന്നു ആ സംഭവം? അത് പറയാമോ? 4 കുമാരന്മാർ എന്താ ചെയ്തത്? തുളസീഗന്ധം വന്നതുകൊണ്ട് അവര് 4 പേരും ആദ്യം വൈകുണ്ഠത്തിൽ പോകാം, എങ്ങനെയാണ് ദൈവം ഇരിക്കുന്നത്? അവര് വിചാരിച്ച എന്താണ്? ബ്രഹ്മവാദികളാണല്ലോ, അതായത് ആ ജ്യോതിസാണ് ദൈവം എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ വൈകുണ്ഠത്തിൽ ചെന്നപ്പോ ആരാണ് തടഞ്ഞത്? ജയവിജയന്മാര് തടഞ്ഞു. അങ്ങനെ അവിടെ പ്രശ്നം ഉണ്ടായി. അങ്ങനെ ശപിക്കുന്നു. അപ്പൊ ഭഗവാൻ ഓടി വരുന്നു. അപ്പോഴാണ് ഭഗവാനെ കാണുന്നത്. ഭഗവാന്റെ ആ കാൽപാദത്തിലെ ആ ഒരു ഗന്ധം, ആ തുളസി ഗന്ധവും ഭഗവാന്റെ ആ രൂപവും എല്ലാം കണ്ട് അവര് ഭക്തന്മാരായി മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇതിൽ ഏറ്റവും മികച്ചത്, കാരണം ഇവര് ഈ ജ്ഞാനി എന്ന് പറയുന്നത് പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എനിക്ക് വിഷമം മാറാൻ വേണ്ടിയോ എനിക്ക് അറിയാനോ വേണ്ടി ഭഗവാനെ സമീപിക്കുന്നവരല്ല. അതുകൊണ്ട് മികച്ചത് ഈ ജ്ഞാനിയാണ്. അവര് സേവനത്തിന്റെ പ്രചോദനം കുറവാണ്. ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള പ്രാഥമിക അറിവുണ്ട്. അവര് ഭക്തിയുത സേവനം ചെയ്യുന്നതിനെ കുറിച്ചുള്ള അറിവ് കുറവാണ്. ശാസ്ത്രത്തെ കുറിച്ചുള്ള പ്രാഥമിക അറിവും കുറവാണ്. പക്ഷെ അവരാണ് ഏറ്റവും ഈ കനിഷ്ഠതയിൽ വെച്ച് ഏറ്റവും ഉത്തമം. ഇനി ഇതിനകത്ത് പറയുന്നത് യോഗ്യത. ഈ യോഗ്യത നമ്മൾ കണ്ടല്ലോ. ഭഗവാനിൽ എത്താനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള ആകർഷണം, അത് ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ, അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടുന്നു. അറിവും പരിത്യാഗവും ആവശ്യമാണോ? നമുക്ക് ഒരുപാട് അറിവും ഒരുപാട് പരിത്യാഗവും വേണോ? ആവശ്യമാണോ അല്ലയോ?
ഒരുപാട് വേണ്ട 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 മാതാജി. വേണ്ട. ഒരുപാട് അങ്ങ് കൂടുതൽ അങ്ങ് അറിവും എനിക്ക് ഭഗവാനെ കുറിച്ച് എല്ലാം അറിയാം, ഇതൊന്നും വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതൊരു മുൻ വ്യവസ്ഥയല്ല. നമുക്ക് അറിവും ഇങ്ങനെ ഒരുപാട് പരിത്യാഗിയാകി ഒന്നും വേണ്ട. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കഠിന ഹൃദയരാകും, വികാരരഹിതരാകും. അതുകൊണ്ട് ഈ ഒരു ആവശ്യം ഇല്ല. ഒരുപാട് അങ്ങ് പരിത്യാഗിയാകുന്നു ഒന്നിലും. അത് ഈ മായാവാദ ഫിലോസഫിയാണ്, അങ്ങ് പരിത്യാഗിയാകുക. ഇപ്പൊ ആരെങ്കിലും ഉറ്റരായിട്ടുള്ള ആരെങ്കിലും മരിച്ചാൽ പോലും അവർക്കറിയില്ല ഇവര് എന്താ, അവര് പോയി എല്ലാം മണ്ണിലടിയുന്നു, അല്ലെങ്കിൽ എല്ലാം ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള ആ ഒരു ചിന്തയില്ല. അപ്പൊ കഠിന ഹൃദയരായിരിക്കും, വികാരമില്ലാത്തവരാണ്. അതൊന്നും ഒരു മുൻ വ്യവസ്ഥയല്ല. ഭക്തിയുത സേവനം അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് അറിവിന്റെ ആവശ്യമില്ല. മുന്നേറാനുള്ള യോഗ്യത, മുന്നേറാൻ എന്ത് ചെയ്യണം? വൈദ്യസാധന ഭക്തി സേവനത്തിൽ ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെയും പ്രചോദനം കൊണ്ട് നമ്മൾ വൈദ്യസാധന ഭക്തി ചെയ്യുന്നു. അതിൽ വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വിശ്വാസവും അറിവും യോഗ്യത നിർണയിക്കുന്നു. അപ്പൊ നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധനാ ഭക്തി ചെയ്യുന്നു. കൂടാതെ നമ്മൾ അതിൽ വിശ്വസിക്കണം. വിശ്വാസവും അതുപോലെ ഗ്രന്ഥങ്ങളിലെ അറിവും വിശ്വാസവും ജ്ഞാനവും കൊണ്ടേ നമുക്ക് മുന്നേറാൻ സാധിക്കും. അപ്പൊ മുന്നേറാനായിട്ട് രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് വിശ്വാസം, പിന്നെ ജ്ഞാനം. ആ വിശ്വാസം നമുക്ക് ദൃഢമായാൽ പിന്നെ നമുക്ക് പുറകോട്ട് പോവില്ല. ആരെന്ത് പറഞ്ഞാലും നമുക്ക് ആ വിശ്വാസം ഉറച്ചു തന്നെ നിൽക്കും. എത്ര പേര് നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയാലും നമ്മൾ പുറകോട്ട് പോവില്ല. പക്ഷെ കനിഷ്ഠ ലെവലിൽ നിൽക്കുമ്പോൾ, ആദ്യത്തെ തുടക്കത്തിലുള്ള കനിഷ്ഠ ലെവലിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വീണുപോകും. എന്നാൽ ആ വിശ്വാസവും വളർത്തുക, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും വളർത്തി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ഭക്തിയിൽ പോകാൻ സാധിക്കും. ഇതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു കാര്യം, ഇത് അവസാനം ഇതിൽ പറയുന്നതാണ് ഭുക്തിയും മുക്തിയും. ഈ ഭുക്തി മുക്തി എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ നമ്മളെ ഭക്തിയുടെ പാതയ്ക്ക് വളരെ വലിയ തടസ്സമാണ്. ഭക്തി, ഭുക്തി, മുക്തി ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ ദുർമന്ത്രവാദം പോലെയാണെന്നാണ് പറയുന്നത്. ഇതില് ഏത് പേജ് നമ്പർ ഇതിനകത്ത് നമുക്ക് കാണാം. 44-ാമത്തെ പേജില് അവസാനത്തെ ലൈൻ ഉണ്ട്. ദുർമന്ത്രവാദിയുടെ മായാജാലത്തിന് വശംവദനാകുന്നതിനോടാണ് ഭുക്തിയോ മുക്തിയോ ആഗ്രഹിക്കുന്നവനെ രൂപഗോസ്വാമി തുലനം ചെയ്യുന്നത്. അപ്പൊ രൂപഗോസ്വാമി ഭുക്തിയും മുക്തിയും ആഗ്രഹിക്കുന്നവരെ ദുർമന്ത്രവാദിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഭുക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഭുക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക സുഖം, കൂടുതൽ ഭൗതികമായിട്ടുള്ളതിന് ആസക്തി. ഭൗതിക സുഖം മാത്രം മതി എനിക്ക്, വേറൊരു സുഖവും വേണ്ട. ആ ഒരു സുഖത്തിൽ കൂടുതൽ ആസക്തി ഉള്ളവരാണ് ഭുക്തി. മുക്തി എന്ന് പറഞ്ഞാലോ ഈശ്വരനിൽ ലയിക്കുക, ഭൗതികമായിട്ടുള്ളതിൽ നിന്നെല്ലാം മോചനം നേടി, ഭൗതികമായിട്ട് ഒന്നും വേണ്ട, എനിക്ക് ഈശ്വരനിൽ ലയിച്ചാൽ മാത്രം മതി എന്ന് പറയുന്ന മുക്തി. ഇത് രണ്ടെണ്ണവും ദുർഭൂതങ്ങളുടെയും ദുർവാദികളുടെയും ആവശ്യത്തിന് തുല്യമാണ് ആഗ്രഹങ്ങൾ. അപ്പൊ ഈ രണ്ടെണ്ണം, ഭുക്തി മുക്തി എന്ന് പറയുന്നത് ദുർമന്ത്രവാദവും കൂടാതെ ദുർഭൂതങ്ങളുമാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. ഈ രണ്ട് സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കില്ല. അത് ഭക്തിക്ക് വലിയ തടസ്സമാണ്. നമുക്ക് ഭക്തി മനസ്സിലാകത്തേ ഇല്ല. ഭക്തിയിൽ ഉണ്ടാകുന്ന അതീന്ദ്രിയമായ രുചി അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഇതിന് ഉദാഹരണമായിട്ടാണ് അടുത്തത് പറയുന്നത്. ഒരു യഥാർത്ഥ ഭക്തൻ മുക്തി ആഗ്രഹിക്കുന്നില്ല. ആ 45-ാമത്തെ പേജില് രണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 45-ാമത്തെ പേജില് രണ്ടാമത്തെ പാരഗ്രാഫ്. ഹരേ കൃഷ്ണ മാതാജി, വായിക്കട്ടെ? വായിച്ചു. ഹരേ കൃഷ്ണ. യഥാർത്ഥ ഭക്തൻ മുക്തി ആഗ്രഹിക്കുന്നില്ല. ചൈതന്യ മഹാപ്രഭു കൃഷ്ണനോട് അപേക്ഷിച്ചു, നന്ദപുത്ര, അസംഖ്യം അനുഗാമികളുടെയോ അളവറ്റ സമ്പത്തിന്റെയോ സുന്ദരിയായ ഭാര്യയുടെയോ രൂപത്തിലുള്ള ഭൗതിക സുഖമോ ഭൗതിക ജീവിതത്തിൽ നിന്നുള്ള വേർപെടലോ എനിക്ക് വേണ്ട. തുടരെ എത്ര ജന്മങ്ങൾ വേണമെങ്കിലും ഉണ്ടാവട്ടെ, എനിക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, അങ്ങയിലുള്ള ഭക്തി എന്നെന്നും അചഞ്ചലമായി നിൽക്കണം. ഹരേ കൃഷ്ണ. മതിയോ? ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇപ്പൊ പറഞ്ഞ ഇത് ഏത് ശ്ലോകമാണെന്ന് പറയാമോ? ചൈതന്യ മഹാപ്രഭു ആകെ ശിഷ്ടാഷ്ടകത്തിലെ ഏത് ശ്ലോകമാണെന്ന് പറയാൻ പറ്റുമോ മാതാജി? എനിക്ക് മാതാജി
നന്ദകുപ്രാസൻ യാതനം അത് തന്നെ. ന ധനം ന ജനം ന സുന്ദരിം ജഗദീശതമയേ മമ ജന്മനി ജന്മനി മമ ജന്മനി ജന്മനീശ്വരെ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഒരു അനുയായികളും വേണ്ട, സമ്പത്തും വേണ്ട, സുന്ദരിയായ ഭാര്യയുടെ രൂപത്തിലുള്ള ഭൗതിക സുഖമോ ഭൗതിക ജീവിതത്തിലുള്ള വേർപാടോ ഒന്നും എനിക്ക് വേണ്ട. മമ ജന്മനി ജന്മനീശ്വരെ, എത്ര ജന്മം, തുടരെ തുടരെ ജന്മം വേണമെങ്കിലും ഉണ്ടാകട്ടെ, ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. എത്ര ജന്മം എടുത്താൽ എന്താണ് പ്രാർത്ഥന? അങ്ങയിലുള്ള ഭക്തി എന്നെന്നും അചഞ്ചലമായി നിൽക്കണം. അപ്പൊ അതാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. എത്ര ജന്മം എടുത്തോട്ടെ, മുക്തി ഒന്നും വേണ്ട, മുക്തി ആഗ്രഹിക്കുകയില്ല ഒരു ഭക്തൻ. അപ്പൊ ഭക്തി മാർഗത്തിലെ മുന്നേറ്റത്തിലുള്ള തടസ്സങ്ങൾ രണ്ടെണ്ണം ഏതൊക്കെയാണ്? ഭക്തി മാർഗത്തിലെ മുന്നേറ്റത്തിലുള്ള 2 തടസ്സങ്ങൾ ഭുക്തിയും മുക്തിയുമാണ് നമുക്ക് തടസ്സം. ഭുക്തി എന്ന് പറഞ്ഞാൽ കൂടുതൽ ഭൗതിക സുഖം ആഗ്രഹിക്കുന്നു. മുക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക സുഖം ഇല്ല, ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് മോചനം, പക്ഷേ ഈശ്വരൻ ലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ഭക്തിയുടെ മുക്തിയും മുക്തിയും നിരസിക്കുന്ന ഉദാഹരണം, ആദ്യത്തെ ഉദാഹരണമാണ് നമ്മളിപ്പോ വായിച്ചത്. ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു, എത്ര ജന്മം വേണേലും ഞാൻ ജനിക്കാം, എനിക്ക് മറ്റ് ഭൗതിക സുഖങ്ങളൊന്നും വേണ്ട, എനിക്ക് വേറെ ഒന്നും വേണ്ട, അങ്ങയോടുള്ള ഭക്തി മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അതാണ് ഒരു ഉദാഹരണം. രണ്ടാമത്തെ ഉദാഹരണമായിട്ട് അടുത്ത പാരഗ്രാഫില് ശ്രീ വില്ലുമംഗല ഠാക്കൂർ പറയുന്നുണ്ട്. വില്ലുമംഗല ഠാക്കൂർ എന്താണ് പറയുന്നത്? ആ പാരഗ്രാഫ് ആരെങ്കിലും വായിക്കാമോ? ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഈശ്വരന്റെ ലീലാവിലാസങ്ങൾ, ആ തിരുനാമം, ഗുണങ്ങൾ, രൂപങ്ങൾ തുടങ്ങിയവയുടെ സങ്കീർത്തനങ്ങളിലേക്കുള്ള ഭക്തന്റെ ശ്രദ്ധ മുക്തി പോലും നിസ്സാരമായി തള്ളിക്കളയാൻ പോന്ന മട്ടിൽ തീവ്രമായി ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീ വില്ലോമംഗല ഠാക്കൂർ പറയാറുണ്ട്, പ്രഭോ, അങ്ങയുടെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ എല്ലായിടത്തും അങ്ങയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടുന്നു. മുക്തിയുടെ കാര്യമാണെങ്കിൽ മുക്തി എന്നെ സേവിക്കാനായി എന്റെ പടിവാതിൽക്കൽ കൈകൂപ്പി കാത്തു നിൽക്കുകയാണ്. യഥാർത്ഥ ഭക്തന് മുക്തിയും ആത്മീയ വിമോചനവുമൊക്കെ അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ വില്ലുമംഗല ഠാക്കൂർ എന്താണ് പറയുന്നത്? കൈകൂപ്പി എന്റെ വാതിൽക്കൽ നിൽക്കുന്നു മോക്ഷം. ആ മോക്ഷത്തിനെ എനിക്ക് വേണ്ട. മോക്ഷം എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണ്. നിങ്ങൾ ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ, നിങ്ങൾക്ക് മോക്ഷം തരാം എന്ന് പറഞ്ഞ് മോക്ഷം നിൽക്കുവാണ്. ആ മോക്ഷത്തിനെയും എന്താണ് ഭക്തിയുത സേവനം വെച്ച് നോക്കുമ്പോ ആ മോക്ഷവും നിസ്സാരമാണ്. അതിനെ നിരസിക്കുകയാണ് വില്ലുമംഗല ഠാക്കൂർ. അടുത്ത പാരഗ്രാഫിൽ കപിലദേവൻ തന്റെ അമ്മ ദേവഹൂതിക്ക് പറയുന്നതാണ്, എന്റെ ഭക്തർ എല്ലാ വിമോചനങ്ങളും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്റെ വിവിധ രൂപങ്ങൾ, എന്റെ മുഖകാന്തി, വശ്യമായ ശരീരവടിവ് എന്നിവയിൽ എന്റെ യഥാർത്ഥ ഭക്തന്മാർ ആകൃഷ്ടരാകുന്നു. അവരുടെ മനസ്സ് എന്നെ കുറിച്ചുള്ള ചിന്തയിൽ തന്നെ ലയിച്ചു പോകത്തക്ക സുന്ദരമാണ്. അവർക്ക് എന്റെ ചിരിയും ലീലാവിലാസങ്ങളും നോട്ടവും. അവർ സ്വന്തം ജീവിതം പൂർണ്ണമായി എനിക്ക് സമർപ്പിക്കുന്നു. ഇങ്ങനെയുള്ളവർ ഭൗതിക സുഖമോ മോക്ഷമോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവർക്ക് എന്റെ ധാമത്തിൽ, എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ ഞാൻ സ്ഥാനം നൽകും. അപ്പൊ ഇവിടെ കപിലമുനി തന്റെ ദേവഹൂതി അമ്മയ്ക്ക് ഉപദേശം കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാനോടുള്ള ആ ഒരു ആകർഷണം, അത്രയും ആകർഷണം, ആ ഒരു ഭക്തിയിൽ ഇരിക്കുകയാണ്, ജീവിതം പൂർണ്ണമായി ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് മോക്ഷവും വേണ്ട, ഭൗതിക സുഖവും വേണ്ട, ഭഗവാനിൽ സേവ ചെയ്താൽ മാത്രം മതി. അങ്ങനെയുള്ള ചിന്തിക്കുന്നവർക്ക് എന്റെ ധാമത്തിൽ എന്റെ ചങ്ങാതികളുടെ കൂട്ടത്തിൽ സ്ഥാനം കൊടുക്കുമെന്നാണ് ആ ഒരു അടുത്ത ഉദാഹരണം പറയുന്നത്. ഇനി അടുത്തത് ഉദ്ധവർ ഇതിൽ പറയുന്നതാണ്. എന്താണ്? വിട്ടുമാറാത്ത വിശ്വാസവും ഭക്തിയും മാത്രമാണ് എനിക്ക് വേണ്ടതെന്ന് ഉദ്ധവർ പറയുന്നു. അപ്പൊ അത് ഉദ്ധവർ പറയുന്നത് അതിന്റെ മൂന്നാമത്തെ 46-ാമത്തെ പേജിൽ 3-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നതാണ്. പ്രഭോ, ഭക്തിയുമായി അങ്ങയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് മതാനുഷ്ഠാനം, സാമ്പത്തിക ലാഭം, ഇന്ദ്രിയ സംതൃപ്തി, മുക്തി ഇവയിൽ നിന്നും വിശേഷ വിധിയായി ഒന്നും ആഗ്രഹിക്കാനില്ല, കിട്ടാനുമില്ല. ഇപ്പറഞ്ഞവയിൽ നിന്നൊക്കെയുള്ള സുഖം അവരെ സംബന്ധിച്ചിടത്തോളം ക്ഷിപ്രലഭ്യമാണെങ്കിൽ പോലും അങ്ങയുടെ പാദങ്ങളിലുള്ള വിശ്വാസവും ഭക്തിയും അചഞ്ചലമായി നിൽക്കണേ എന്ന് മാത്രം വിശ്വസിക്കുന്നു.
എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. പിന്നെ ചൈതന്യ മഹാപ്രഭു ധനം ന ജനം ന സുന്ദരിയും, കൂടാതെ കപില മുനി പറയുന്നു എന്റെ ഭക്തർ എന്റെ സൗന്ദര്യത്താൽ ആകർഷപ്പെടുന്നു. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതുപോലെ പ്രേതങ്ങളും മന്ത്രവാദികളുമായിട്ടാണ് രൂപ ഗോസ്വാമി മുക്തിയെയും ഭുക്തിയെയും താരതമ്യം ചെയ്തത്. അപ്പൊ ഇതെല്ലാം ഉദാഹരണമാണ്. ഭുക്തിയും മുക്തിയും വേണ്ട, അതിനെ നിരസിക്കുന്നതിന്റെ 7 ഉദാഹരണങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും കൂടാതെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ശിഷ്ടാഷ്ടകത്തിൽ നിന്നുമെല്ലാം രൂപ ഗോസ്വാമി റെഫറൻസ് ആയിട്ട് വെച്ച് തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ പ്രഭുപാദർ അതിന്റെ എല്ലാം വിശദീകരണമാണ് നമുക്കിവിടെ എഴുതി തന്നിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ എന്താണ് ഏറ്റവും അത്യാവശ്യം? നമ്മൾ വൈദിക സാധന ഭക്തി തുടങ്ങുന്നത് എങ്ങനെയാണ്? ഭക്തന്മാരുമായിട്ടുള്ള അവരുടെ ആ ഒരു കാരുണ്യം കൊണ്ട്. എങ്ങനെയാണ് വൈദിക സാധന ഭക്തിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? നമ്മൾ ജ്ഞാനവും വിശ്വാസവും വളർത്തിയെടുക്കുന്നതിൽ, ആ ഒരു ഗ്രന്ഥങ്ങളിലും ഭക്തന്മാരിലും ഉള്ള വിശ്വാസവും കൂടാതെ ഗ്രന്ഥങ്ങളിലുള്ള ജ്ഞാനവും വളർത്തിയെടുക്കുന്നത് കൊണ്ട് നമുക്ക് സാധനയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ശുദ്ധ ഭക്തിയുത സേവനത്തിൽ എത്തണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്? ഭുക്തിയും മുക്തിയും, ഈ 2 കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ആ 2 എണ്ണം നമ്മുടെ ശത്രുക്കളാണ്, ഭക്തിയുടെ തടസ്സങ്ങളാണ് ഈ ഭുക്തിയും മുക്തിയും. ഇത് 2ഉം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശുദ്ധ ഭക്തിയുത സേവനം പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മളുടെ ഈ അധ്യായം. അപ്പൊ ഈ അധ്യായം, 3ാമത്തെ അധ്യായം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ കൂടുതൽ നമ്മൾ അഡ്വാൻസ് ചെയ്യാനായിട്ട് നമുക്ക് വിശ്വാസവും വേണം, ജ്ഞാനം വേണമെന്ന് പറഞ്ഞു. വിശ്വാസവും ജ്ഞാനവും അനുസരിച്ച് ഭക്തന്മാരെ 3 കാറ്റഗറി ആക്കി അവരെ കുറിച്ച്, അതാണ് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരിയെ കുറിച്ച് പറഞ്ഞു. ഇനി ഭക്തിക്ക് തടസ്സമായിരിക്കുന്ന 2 എണ്ണമാണ് ഭുക്തിയും മുക്തിയും, അതിനെയും നമ്മൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അതിനെ ഉദാഹരണമായിട്ട് പല റെഫറൻസും ഉദ്ധവർ പറഞ്ഞതും കപിലമുനി ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തതും അതുപോലെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞതും വില്വമംഗല ഠാക്കൂർ പറഞ്ഞ കാര്യങ്ങളും എല്ലാം വെച്ചിട്ടാണ്, റെഫറൻസ് വെച്ചിട്ട് തന്നെയാണ് രൂപ ഗോസ്വാമി ഇവിടെ നമുക്ക് ഭുക്തിയും മുക്തിയും. കൂടാതെ രൂപ ഗോസ്വാമി എന്താ പറഞ്ഞത്? ഇവർ 2 പേരും ആരാന്നാണ് പറഞ്ഞത്? ആരെയായിട്ടാണ് താരതമ്യം ചെയ്തത്? ദുർബോധങ്ങളും ദുർമന്ത്രവാദിയും പോലാണ് ഈ 2 ഭുക്തിയും മുക്തിയും. അപ്പൊ അത് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഇതാണ് നമ്മളുടെ ഇന്നത്തെ അധ്യായം. ഹരേ കൃഷ്ണ.